Krishna Krishna Hare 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 Ram Hare Ram Ram Krishna Krishna Hare Hare Krishna Hare Ram Hare Ram Hare Ram Hare Ram Hare Ram Hare Ram Krishna Krishna Hare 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 Ram Hare Ram Krishna Hare Hare Krishna Hare Ram. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ Hare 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 Rama Hare Rama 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 Hare Hare ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ Krishna Krishna Hare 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 Rama Hare Rama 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 Hare Hare. പ്രണാമം. അധ്യായം 17 ശ്രദ്ധ വിഭാഗങ്ങൾ അല്ലെ. നമ്മള് അധ്യായം 17 നമ്മൾ പഠിക്കാൻ പോകുന്നത്. ശ്രദ്ധാ വിഭാഗങ്ങൾ. അതിനു മുന്നേ നമ്മൾ 16ാമത്തെ അധ്യായത്തിൽ ഇന്നലെ എന്തൊക്കെയാ പഠിച്ചത്? ഹരേ കൃഷ്ണ. അപ്പൊ അധ്യായം 16 ദേവാസുര ഭാവങ്ങൾ എന്തൊക്കെയായിരുന്നു നമ്മൾ കണ്ടത്? ദൈവികമായിട്ടുള്ള ഗുണങ്ങളെ കുറിച്ച് കണ്ടു അല്ലെ. 26 ഗുണങ്ങൾ കണ്ടു. ദൈവികമായിട്ടുള്ള 26 ഗുണങ്ങൾ നോക്കിയോ? ഇന്നലെ എല്ലാവരും 26 ഗുണങ്ങളിൽ ഏത് ഗുണമൊക്കെ നമുക്കുണ്ടെന്ന് നോക്കിയോ? നോക്കി. ഏതൊക്കെ ഗുണങ്ങളാണ് നമുക്കുള്ളതെന്നൊക്കെ നോക്കി എല്ലാവരും? നിർഭയത, അസ്തിത്വത്തിന്റെ ബുദ്ധി, ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, ദാനം, ആത്മനിയന്ത്രണം, ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. കുറച്ച് അത്യാവശ്യങ്ങളുണ്ടായിരുന്നു, അതുകൊണ്ട് ഇന്നലെ വരാൻ പറ്റാഞ്ഞത് കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് 26 ഗുണങ്ങളില് നമ്മൾ എന്ത് ചെയ്യാം? ഒരു പേപ്പറിൽ എഴുതാം 26 ഗുണങ്ങള്. അതിൽ നമുക്കുള്ള ഗുണങ്ങളൊക്കെ നമുക്ക് ടിക്കിട്ട് വെക്കാം. എല്ലാം ടിക്കിടാൻ പറ്റുണ്ടാവില്ല. ഇപ്പൊ ഒരെണ്ണെങ്കിലും ടിക്കിടാൻ പറ്റുമോ നോക്കാം നമുക്ക്. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യാം? പതുക്കെ ആ ഗുണങ്ങൾ ഓരോന്നോരോന്ന് ടിക്കിടേണ്ട ലെവലിലേക്ക് എത്താം നമ്മള് അല്ലെ. അപ്പൊ ആസ്വദിക്കാൻ നമുക്ക് ചിന്തിക്കേണ്ടി വരില്ല, കാരണം നമ്മൾ ഭഗവത്ഗീത ഒക്കെ പഠിക്കുന്നതുകൊണ്ട് അത് നമുക്ക് ഉണ്ടാവില്ല. നമ്മൾ ഈ ദൈവിക ഗുണങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യുക? ഓരോന്നോരോന്ന് വളർത്തിക്കൊണ്ടുവരാനായിട്ട് നമ്മള് ശ്രമിക്കുക. ഹരേ കൃഷ്ണ. അപ്പൊ ആസുരിക ഗുണങ്ങളും ആസുരിക സ്വഭാവങ്ങളും ദൈവിക സ്വഭാവത്തിലുള്ളവരുടെ കണ്ടു നമ്മൾ ഇന്നലെ. പിന്നെ വേറെ എന്തെന്നലെ മനസ്സിലാക്കിയത്? അർജുനനോട് ഭഗവാൻ പറഞ്ഞു നീ ദൈവിക ഗുണത്തിലുള്ളത് കൊണ്ട് നിനക്ക് വിഷമിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു. പിന്നെ വേറെ എന്താ പറഞ്ഞത് ഇന്നലെ? ഭഗവാൻ പറഞ്ഞു ആസുരിക സ്വഭാവത്തിലുള്ളവര് ഭഗവാനെ അറിയാനുള്ള അവസരം ഭഗവാൻ ഒരിക്കലും കൊടുക്കുന്നില്ല അവർക്ക് അല്ലെ. ഇത്രയും കരുണാമയനാണെങ്കിലും അസുര സ്വഭാവത്തിലുള്ളവരോട് ഭഗവാൻ എങ്ങനെയാ കാണുന്നത്? അവർക്കൊരിക്കലും ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കില്ല. അവര് വീണ്ടും വീണ്ടും താഴ്ന്ന യോനിയിലേക്ക് തന്നെ ആസുരിക ബുദ്ധിയിൽ തന്നെ ജന്മം എടുത്തോണ്ടിരിക്കുകയാണെന്നും കണ്ടുന്നല്ലേ അല്ലെ. ഓർമ്മയുണ്ട് എല്ലാവർക്കും? പിന്നെന്താ കണ്ടതെന്നല്ലേ? പിന്നെ നരകത്തിന്റെ 3 കവാടങ്ങളെ കുറിച്ച്. 3 കവാടങ്ങൾ ഏതൊക്കെയാണ്? ഇതിൽ നമ്മൾക്ക് മറികടക്കാനായിട്ട് നമ്മള് ശ്രമിക്കേണ്ടതാണ് നമ്മൾ പറഞ്ഞു. പിന്നെ ഈ കലിയുഗത്തില് ഈ ആസുരിക സ്വഭാവവും ദൈവിക രണ്ടും ആരിൽ തന്നെയാണുള്ളത്? മനസ്സിലായില്ലേ? എല്ലാം നമ്മളിൽ തന്നെയാണെന്ന് കണ്ടു. പിന്നെ നമുക്ക് നമ്മള് മനുഷ്യർക്കുള്ള 4 പോരായ്മകൾ നമുക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. 4 ഏതൊക്കെയായിരുന്നു 4 കുറ്റങ്ങൾ നമ്മളിലുള്ള? ഇന്ദ്രിയങ്ങളുടെ അവ്യക്തങ്ങളായ തെറ്റുവരുത്തുവാനുള്ള പ്രവണത, അതായത് എന്തൊക്കെയാ നമ്മൾ പറഞ്ഞത്? ഫസ്റ്റ് നമ്മൾ പറഞ്ഞു മറ്റുള്ളവരെ വഞ്ചിക്കാനുള്ള ഒരു പ്രവണത, തെറ്റ് ചെയ്യാനുള്ള ഒരു പ്രവണത നമുക്കുണ്ട്. പിന്നെ മായയ്ക്ക് വശം ാണ് നമ്മള്. പിന്നെ ഏതാണ്? നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങള് പരിപൂർണങ്ങളല്ല, അപക്വമായ ഇന്ദ്രിയങ്ങളാണ് നമ്മുടെ. അതായത് നമുക്ക് എന്താണ്, നമ്മൾ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമ്മൾ കാണുന്നത് നമുക്ക് ശരിയായ രീതിയിലായിരിക്കണമെന്നില്ല. അപ്പൊ നമുക്കൊരു ആപ്പിൾ നമ്മളെ മുന്നിൽ മുറിച്ച് വെച്ചിട്ട് ഒരു കണ്ണാടി വെച്ച് കഴിഞ്ഞാൽ ഒരു സൈഡ് നല്ലതാണെങ്കിൽ നമുക്കൊരു സൈഡിൽ കൂടെ നോക്കുമ്പോൾ എന്തായിട്ട് തോന്നുന്നത്? നല്ലതായിട്ട് കാണാം. നമുക്ക് എപ്പോഴും ഒരു സൈഡ് മാത്രമേ കാണാൻ സാധിക്കുള്ളൂ അല്ലെ.
അതിന്റെ ഫുള്ള് നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. നമ്മുടെ ഇന്ദ്രിയങ്ങൾ എപ്പോഴും എങ്ങനെയാണ്, അതുപോലെ അപൂർണങ്ങളായിട്ടുള്ള ഇന്ദ്രിയങ്ങളാണ്. പിന്നെ അതുപോലെ തന്നെ മറ്റുള്ളവരെ ചതിക്കാനും വഞ്ചിക്കാനുള്ള ഒരു പ്രവണത നമുക്ക് എല്ലാവർക്കും ഉള്ളതാണ്. പിന്നെ നമ്മൾ എന്താണ്, മായയ്ക്ക് വശംവദനാകുന്നതാണ് നമ്മള്. മായയ്ക്ക് വശംവദനാകും നമ്മള്. പിന്നെന്താണ്, വേറെ ഒരെണ്ണം കൂടി ഉണ്ടല്ലോ, വഞ്ചിക്കാനുള്ള പ്രവണത, മറ്റുള്ളവരെ വഞ്ചിക്കാനും തെറ്റ് ചെയ്യാനുള്ള, രണ്ടും നമ്മളിലുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ 4 ന്യൂനതകൾ നമ്മൾ കണ്ടു. പിന്നെ എന്തുകൊണ്ടാണ് നമുക്ക് ഈ മനുഷ്യ സമൂഹത്തിൽ നമ്മളെ വീഴ്ചയ്ക്കൊക്കെ കാരണം എന്താണ്? ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം, ഭഗവാനോടുള്ള വെറുപ്പാണ് ഇതിനുള്ള കാരണം. തെറ്റുപറ്റാനുള്ള പുരുഷനോട് ഈർഷ്യാലുക്കളായി തീർത്ത് ശരിയായ ധർമ്മത്തെ പഴിക്കുന്നു. അതെ, നമുക്ക് ഭഗവാനെ കുറിച്ചുള്ള അറിവ് തരുന്ന ഈ പുസ്തകങ്ങളോടുള്ള അറിവില്ലായ്മ, അതാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പല പ്രശ്നങ്ങൾക്കും കാരണം എന്നുള്ളത് നമ്മൾ കണ്ടു. അങ്ങനെ 16ാമത്തെ അധ്യായം അവസാനിച്ചു. ഇനി അധ്യായം 17 ശ്രദ്ധാവിഭാഗത്തിൽ എന്താ പറയുന്നത് നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അപ്പൊ ശ്രദ്ധ എന്ന് പറഞ്ഞാൽ എന്താണ്? വിശ്വാസം. വിശ്വാസം. ശ്രദ്ധ എന്ന് പറയുമ്പോ വിശ്വാസാണ്. അപ്പൊ അതില് എന്താ പറയുന്നത്? ശ്രദ്ധാവിഭാഗങ്ങളില് ശ്രദ്ധ എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞ വിശ്വാസമാണ്. ആരിലുള്ള വിശ്വാസം? ഭഗവാനോടുള്ള വിശ്വാസം. പറയാ വിശ്വാസം ഭഗവാനിലുള്ള അല്ല, നമ്മളുടെ വിശ്വാസം അനുസരിച്ച്. ശ്രദ്ധ ഭഗവാനിലുള്ള വിശ്വാസമല്ല ഇവിടെ പറയുന്നത്. നമ്മളെ വിശ്വാസം അനുസരിച്ച് നമുക്ക് എന്താണ്, നമുക്ക് നമ്മളെ വിശ്വാസം ഏതാണോ അതിനനുസരിച്ചാണ് നമ്മുടെ എന്ത് വരുന്നത്, നമ്മുടെ ചിന്തകളും പ്രവർത്തികളും ഒക്കെ വരുന്നത്. അതായത് ഈ വിശ്വാസം എങ്ങനെയാ വരുന്നത്? നമ്മളെ ഈ ഭൗതിക പ്രകൃതിയിൽ നമ്മൾ വരുമ്പോ നമ്മൾ എന്ത് സ്വാധീനിക്കും? ഈ ത്രിഗുണങ്ങളെ ഏതെങ്കിലും നമ്മളെ സ്വാധീനിക്കും അല്ലെ? ആ ത്രിഗുണങ്ങൾ നമ്മളെ സ്വാധീനിക്കുമ്പോ ആ ത്രിഗുണങ്ങൾ അനുസരിച്ചാണ് എന്ത് ചെയ്യുന്നത്, പിന്നെ നമ്മൾ പ്രവൃത്തി ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ സ്വഭാവം അനുസരിച്ചാണ് നമ്മുടെ സ്വഭാവം വരുന്നത്. അപ്പൊ അതനുസരിച്ച് നമ്മൾ പ്രവർത്തികൾ ചെയ്യും അല്ലെ? അങ്ങനെയല്ല സംഭവിക്കുന്നത്? അതെ. അപ്പൊ അതാണ് നമ്മൾ ഇവിടെ എന്തിൽ പറയുന്നത്, ഈ ശ്രദ്ധാ വിഭാഗം എന്ന് പറയുമ്പോ നമ്മൾക്ക് ഓരോ വിശ്വാസങ്ങൾ ഉണ്ടാവും. അതായത് നമ്മൾ ഈ ഭൗതിക പ്രകൃതിയിൽ വരുമ്പോൾ നമ്മളെ ഏതെങ്കിലും ഒരു ഗുണം നമ്മളെ സ്വാധീനിക്കും. അതനുസരിച്ച് നമുക്ക് എന്ത് വരും, നമ്മളെ സ്വഭാവം വരും. ആ സ്വഭാവത്തിനനുസരിച്ച് നമ്മളെ പ്രവൃത്തി വരും. അതിനനുസരിച്ച് നമ്മളെ വിശ്വാസങ്ങളൊക്കെ വരുന്നത്. അതിനെ കുറിച്ചാണ് ഈ അധ്യായത്തില് പറയുന്നത്. അപ്പൊ 3 ഗുണത്തിലുള്ളവരെ കുറിച്ചും ഇതിൽ പറയുന്നതാണ്. അവരിൽ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അർജുന ഉവാച ये शास्त्रा विधिमुत्सृज्य यजन्ते श्रद्धयान्विताः तेषां निष्ठा तु का कृष्ण सत्तमाहो रजस्तमः. അർജുനൻ ചോദിച്ചു, അല്ലയോ കൃഷ്ണ, ശാസ്ത്രവിധികളൊന്നും പിന്തുടരാതെ തങ്ങളുടെ സ്വന്തം ഭാവനയനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ്? സത്വരജസ് തമോ ഗുണങ്ങളിൽ ഏതാണ് അവരിൽ കാണുന്നത്? അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? അല്ലയോ കൃഷ്ണ, ശാസ്ത്രവിധികളൊന്നും അനുസരിക്കാതെ, ഒന്നും പിന്തുടരാതെ തങ്ങളുടെ സ്വന്തം ജീവിതം, സ്വന്തം ഭാവനയനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ്? സത്വരജസ് തമോ ഗുണങ്ങളിൽ ഏതാണ് അവരിൽ കാണുന്നത് എന്നാണ് ഇവിടെ അർജുനൻ ചോദിക്കുന്നത്. ശാസ്ത്രവിധികളൊന്നും പിന്തുടരാതെ തങ്ങളുടെ സ്വന്തം ഭാവനയ്ക്ക് അനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി അതെന്താണെന്ന് ആര് ചോദിക്കുന്നു? ഇവിടെ അർജുനൻ ചോദിക്കുന്നു. അപ്പൊ ശാസ്ത്രങ്ങളൊന്നും ഫോളോ ചെയ്യുന്നില്ല, അവര് അവരുടേതായ രീതിയിൽ ആരാധന നടത്താണ്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് എന്ത് സംഭവിക്കും? ഇപ്പൊ നമ്മൾ പറഞ്ഞു, സത്വഗുണത്തിലുള്ളവര് ഭഗവാനെ ദേവന്മാരെ ആരാധിക്കും, രജോ ഗുണത്തിലുള്ളവര് ഭൂതപ്രേതാദികൾ ആരാധിക്കും, തമോ ഗുണത്തിലുള്ളവര് അസുരന്മാരെ ആരാധിക്കും. രണ്ടാമത്തേതാണ് രജോ ഗുണത്തിലുള്ളവര് ഭൂതപ്രേതാദികളെ, തമോ ഗുണത്തിലുള്ളവരെ ആരാധിക്കുന്നവരാണ്. അർജുനൻ ചോദിക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ശാസ്ത്രവിധികളൊന്നും പിന്തുടരാതെ സ്വന്തം ഭാവനയ്ക്കനുസരിച്ച് ആരാധന നടത്തുന്നവരുണ്ടാകും. അവരുടെ സ്ഥിതി എന്തായിരിക്കും എന്നാണ് ഇവിടെ അർജുനൻ ചോദിക്കുന്നത്. സത്വ രജ തമോ ഗുണങ്ങളിൽ ഏതാണ് അവരിൽ കാണുന്നത് എന്നാണ് ആര് ചോദിക്കുന്നത്? ഭഗവാനോട് ചോദിക്കുന്നത്. സത്വാനുരൂപ സർവസ്യ ശ്രദ്ധാ ഭവതി ഭാരത ശ്രദ്ധാമയോയം പുരുഷോ യോ യശ്രദ്ധാ സ ഏവ സഹ. വ്യത്യസ്തമായ പ്രകൃതി ഗുണങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതിനനുസരിച്ച് അല്ലയോ ഭാരത ശ്രേഷ്ഠ, ഓരോ വ്യക്തിയും ഓരോ തരത്തിലുള്ള വിശ്വാസത്തെ വളർത്തിയെടുക്കുന്നു. താൻ ആർജിച്ച ഗുണങ്ങൾക്കനുസരിച്ച് ജീവസത്തകളെ ഓരോ പ്രത്യേക വിശ്വാസമുള്ളവരെന്ന് പറയപ്പെടുന്നു. അപ്പൊ വ്യത്യസ്തമായ പ്രകൃതി ഗുണങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതിനനുസരിച്ച് അല്ലയോ ഭാരത ശ്രേഷ്ഠ, ഓരോ വ്യക്തിയും ഓരോ തരത്തിലുള്ള വിശ്വാസത്തെ വളർത്തിയെടുക്കുന്നു. താൻ ആർജിച്ച ഗുണങ്ങൾക്കനുസരിച്ച്
ജീവസത്തുക്കളെ ഓരോ പ്രത്യേക വിശ്വാസമുള്ളവരെന്ന് പറയപ്പെടുന്നു. അപ്പൊ ഓരോരുത്തരെയും എങ്ങനെയാണ് പറയുന്നത്? ഓരോരുത്തർക്കും എങ്ങനെയാണ് വ്യത്യസ്തമായ പ്രകൃതി ഗുണങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതിനനുസരിച്ച് ഓരോ വ്യക്തിയും ഓരോ തരത്തിലുള്ള വിശ്വാസത്തെ വളർത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. താൻ ആർജിച്ച ഗുണങ്ങൾക്കനുസരിച്ച് ജീവസത്തകളെ ഓരോ പ്രത്യേക ഓരോ വിശ്വാസം വരാണ്. അതിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യാണ്? നമ്മൾ പ്രവർത്തനങ്ങൾ ചെയ്യാണ് അല്ലെ? അപ്പൊ നമുക്ക് നോക്കാം എന്താണെന്ന്. അപ്രകൃതിക്കാണ് വരുന്നത്. അപ്പൊ നമ്മളിവിടെ പറഞ്ഞു സാത്വിക ദേവാൻ യക്ഷ രക്ഷാസി രാജസഹ പ്രയതാൻ ഭൂതഗണാശൈന്യ യജന്തേ താമസാ ജനഃ. സാത്വികരായ ജനങ്ങൾ ദേവന്മാരെ ആരാധിക്കും, രാജസ സ്വഭാവികൾ അസുരന്മാരെ ആരാധിക്കും. അപ്പൊ സാത്വികരാരെയാണ് ആരാധിക്കുന്നത്? ദേവന്മാരെ ആരാധിക്കുന്നത്. രാജസ അസുരന്മാരെ ആരാധിക്കുന്നു. തമോഗുണത്തിലുള്ളവര് ഭൂതപ്രേതാളെ ആരാധിക്കുന്നു. തരത്തില് ആരാധന പറയണ സാത്വികരായിട്ടുള്ളവര് ദേവന്മാരെ ആരാധിക്കുന്നു. രാജസ സ്വഭാവികള് അസുരന്മാരെ ആരാധിക്കുന്നു. തമോഗുണത്തിലുള്ളവര് ഭൂതപ്രേതാദികളെ ആരാധിക്കുന്നു. അപ്പൊ 3 തരത്തിൽ പറയാണ്. സാത്വികരായിട്ടുള്ളവർ ആരെ ആരാധിക്കും? ദേവന്മാരെ. രാജസിക സ്വഭാവത്തിലുള്ളവർ അസുരന്മാരെ. തമോഗുണത്തിലുള്ളവര് ഭൂതപ്രേതാദികളെയാണ് ആരാധിക്കുന്നത്. ഇനി അടുത്തത് എന്താ പറയണത്? കാമം, ആസക്തി എന്നിവയാൽ പ്രേരിതമായി അഹംഭാവത്തോടുകൂടി സ്വന്തം ശരീരത്തിലെ ഭൗതിക മൂലകങ്ങളെയും ശരീരത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവിനെ തന്നെയും ദ്രോഹിച്ചുകൊണ്ട് നിർദ്ദിഷ്ടമല്ലാത്ത കഠിന തപസ് അനുഷ്ഠിക്കുന്ന വിഡ്ഢികൾ അസുരന്മാരാണ്. അപ്പൊ കാമം, ആസക്തി എന്നിവയാൽ പ്രേരിതരായിട്ട് അഹംഭാവത്തോടു കൂടി സ്വന്തം ശരീരത്തിലെ ഭൗതിക മൂലകങ്ങളെയും ശരീരത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവിനെ തന്നെയും ദ്രോഹിച്ചുകൊണ്ട് ശാസ്ത്ര നിർദ്ദിഷ്ടമല്ലാത്ത കഠിന തപസ്സുകൾ അനുഷ്ഠിക്കുന്ന വിഡ്ഢികൾ എങ്ങനെയുള്ളവരാണ്? അസുരന്മാരാണ്. ഇതൊക്കെയാണ് കാമം, ആസക്തി എന്നിവയാൽ പ്രേരിതരായിട്ട് അഹംഭാവത്തോടുകൂടി സ്വന്തം ശരീരത്തിലെ ഭൗതിക മൂലകങ്ങളെയും ശരീരത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവിനെ തന്നെയും ദ്രോഹിച്ചുകൊണ്ട് ശാസ്ത്ര നിർദ്ദിഷ്ടമല്ലാത്ത കഠിന തപസ്സുകൾ അനുഷ്ഠിക്കുന്ന വിഡ്ഢികൾ എങ്ങനെയുള്ളവരാണ്? അസുരന്മാരാണ്. ആരൊക്കെയാണ്? അപ്പൊ നമ്മൾ കാമം, ആസക്തി എന്നില് നമുക്ക് പ്രേരിതമായിട്ടുണ്ട്. നമുക്ക് എന്താണ് കൂടുതൽ കാമം, ആഗ്രഹങ്ങൾ വരാം, അല്ലെങ്കിൽ അത്യാഗ്രഹങ്ങൾ ഉണ്ടാവുക. അങ്ങനെ നമ്മൾ എന്താണ് നമ്മുടെ ശരീരത്തെ ഉപദ്രവിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലെ മൂലകങ്ങളെ, നമ്മുടെ ശരീരത്തിനെ തന്നെ ഉപദ്രവിക്കുന്ന, അല്ലെങ്കിൽ പരമാത്മാവിനെ തന്നെ ദ്രോഹിച്ചുകൊണ്ട് ശാസ്ത്രത്തിന് പറഞ്ഞില്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്നത്, ശാസ്ത്രത്തിനെതിരായിട്ട് ചെയ്യുന്നത്, തപസ്സുകൾ അനുഷ്ഠിക്കുന്നവരാരാണ്? അസുരന്മാരാണ്. അത് മരണത്തിന് പോലും കാരണമാകുന്നതാണ്. ഇതൊക്കെ അല്ലെ, ഇത്തരത്തിലുള്ള പ്രവൃത്തികള് മരണത്തിന് പോലും കാരണമാകുന്നതാണ്. ഇതിനൊന്നും ആരും അനുകൂലിക്കുന്നില്ല. ഭഗവാൻ ഒരിക്കലും ഇത്തരത്തിലുള്ള പ്രവൃത്തികളൊന്നും അംഗീകരിക്കില്ല. ഇപ്പൊ തല മണ്ണിൽ കുഴിച്ചിട്ട് ശ്വാസം മുട്ടി നമ്മൾ മരിച്ചു പോകും അല്ലെ. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ആരും അംഗീകരിക്കുന്നില്ല. ഭഗവാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല. ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളല്ല. ഇത്തരത്തിൽ ചെയ്യുന്നവരാരാണ്? വിഡ്ഢികൾ, അസുരന്മാരാണെന്ന് പറയുന്നത് ഇത്തരത്തിലുള്ളവര്. ഇനി പറയുന്നത് തന്നെ ആഹാരസ്തപി സർവസ്യ ത്രിവിധോ ഭവതി പ്രിയഃ യജ്ഞസ്തപാസ്തഥാദാനം തേഷാം ഭേദാമിമം ശൃണു. മനുഷ്യർക്ക് ഭക്ഷണ വിഷയത്തിൽ പോലും ഇഷ്ടാനിഷ്ടങ്ങൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുസരിച്ചായിരിക്കും. യജ്ഞങ്ങൾ, തപസ്, ദാനം എന്നിവയുടെ കാര്യത്തിലും അങ്ങനെ തന്നെ. ഇവയുടെ വ്യത്യാസങ്ങളെ പറ്റി കേട്ടുകൊള്ളുക. അപ്പൊ മനുഷ്യർക്ക് ഭക്ഷണ വിഷയത്തിൽ പോലും എന്തുണ്ടാവും? ഇഷ്ടാനിഷ്ടങ്ങള് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുസരിച്ചുണ്ടായിരിക്കും. ഇഷ്ടാനിഷ്ടങ്ങള് ഭക്ഷണത്തില് ഇഷ്ടാനിഷ്ടങ്ങൾ എങ്ങനെ ഉണ്ടാവും? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുസരിച്ച് അവർക്ക് ഇഷ്ടാനിഷ്ടങ്ങൾ ഉണ്ടാവും അല്ലെ. ഭക്ഷണത്തിന്റെ കാര്യത്തിലും എന്തുണ്ടാവും? ഈ ത്രിഗുണങ്ങൾ സ്വാധീനിക്കുന്നുണ്ടാവും. പിന്നെ യജ്ഞം, ദാനം, തപസ് ഇതിലും എന്തുണ്ടാവും? ഈ വ്യത്യാസം ഉണ്ടാവും. അപ്പൊ യജ്ഞം ചെയ്താലും ദാനം ചെയ്താലും തപസ് ചെയ്താലും ഭക്ഷണ കാര്യം ഇതിലെല്ലാത്തിനും എന്തുണ്ട്? നമ്മളെ ഭക്ഷണം ഇതൊക്കെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ ബാധിക്കുന്നതായിരിക്കും. അതനുസരിച്ചായിരിക്കും ഇതൊക്കെ വരുന്നത്. ഭക്ഷണങ്ങളായാലും യജ്ഞവും ദാനവും തപസ് ഇതൊക്കെ നമ്മൾ എങ്ങനെയാണ് പറയുന്നത്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ അടിസ്ഥാനത്തില് വ്യത്യാസമായിരിക്കും. അത് ഏതൊക്കെയാണെന്ന് ഇനി പറയാണ്. ഈ അധ്യായത്തിൽ മെയിൻ ആയിട്ട് പറയുന്നത് ഭക്ഷണത്തിന്റെ വ്യത്യാസങ്ങൾ ഓരോരുത്തരിലും ഉള്ളത്, യജ്ഞങ്ങളെ കുറിച്ച്, ദാനങ്ങളെ കുറിച്ച്, അതുപോലെ തന്നെ തപസ്സുകളെ കുറിച്ചൊക്കെയാണ് ഇതില് പറയുന്നത്. ഫസ്റ്റ് ഭക്ഷണത്തെ കുറിച്ചാണ് പറയുന്നത്. ആയു സത്വബലാരോഗ്യ സുഖ പ്രീതി വിവർധനഃ തസ്യ സ്നിഗ്ധ സ്ഥിരാകൃത്യ ആഹാര സ്വാത്വിക പ്രിയഃ.
ദീർഘായുസ്സും നിലനിൽപ്പിനെ തന്നെ ശുദ്ധീകരിക്കുന്നതും ബലം നൽകുന്നതും ആരോഗ്യത്തെയും സന്തുഷ്ടിയെയും സംതൃപ്തിയെയും വളർത്തുന്നതും രസവത്തും പ്രീതികരവും സ്നിഗ്ധവും ആസ്വാദ്യവുമായ ആഹാരമായിരിക്കും സാത്വിക സ്വഭാവികൾക്ക് ഇഷ്ടം. അപ്പൊ ദീർഘായുസ് നൽകുന്നത്, നിലനിൽപ്പിനെ തന്നെ ശുദ്ധീകരിക്കുന്നത്, ബലം നൽകുന്നത്, ആരോഗ്യത്തെയും സന്തുഷ്ടിയെയും സംതൃപ്തിയെയും വളർത്തുന്നതും രസവത്തും പ്രീതികരവും സ്നിഗ്ധവും ആസ്വാദ്യവുമായിട്ടുള്ള ആഹാരമാണ് ആരിഷ്ടപ്പെടുന്നത്? സാത്വിക സ്വഭാവികൾക്ക് ഇഷ്ടപ്പെടുന്നത്. അപ്പൊ അവരെങ്ങനെയാണ് പറഞ്ഞത്? ദീർഘായുസ് നൽകുന്നത്, നിലനിൽപ്പിനെ തന്നെ ശുദ്ധീകരിക്കുന്നത്, ബലം നൽകുന്നത്, ആരോഗ്യത്തെയും സന്തുഷ്ടിയെയും സംതൃപ്തിയെയും വളർത്തുന്നതും രസവത്തായിട്ടുള്ളതും പ്രീതികരവും സ്നിഗ്ധവും ആസ്വാദികരവുമായിട്ടുള്ള ആഹാരമാണ് ആരിഷ്ടപ്പെടുന്നത്? സാത്വികർ ഇഷ്ടപ്പെടുന്നത്. അപ്പൊ സാത്വികർ ഇഷ്ടപ്പെടുന്ന ഭക്ഷണം എങ്ങനെയാണ്? ശരീരത്തിന് ആയുസ് നൽകുന്ന, ആരോഗ്യം നൽകുന്നത്, അല്ലെങ്കിൽ ഓജസ്സും തേജസ്സും പ്രദാനം ചെയ്യുന്ന ഭക്ഷണ പദാർത്ഥങ്ങളാണ് ശരിക്കും ആരിഷ്ടപ്പെടുന്നത്? സാത്വികർ ഇഷ്ടപ്പെടുന്നത്. എന്താണ്? നിലനിൽപ്പിനെ ശുദ്ധീകരിക്കുന്നത്, ബലം നൽകുന്നത്, ആരോഗ്യം സന്തുഷ്ടിയും നൽകുന്നത്, പിന്നെ രസവത്ത് പ്രീതികരവും സ്നിഗ്ധം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അധികം കൊഴുപ്പില്ലാത്തത്, ആവശ്യത്തിന് കൊഴുപ്പുള്ള ആസ്വാദികരമായിട്ടുള്ള ഭക്ഷണമാണ് സാത്വികർ ഇഷ്ടപ്പെടുന്ന ഭക്ഷണം. സാത്വികർ ഇഷ്ടപ്പെടുന്നത് ഇസ്കോണിൽ നമ്മൾ ഭഗവാനെ ഓഫർ ചെയ്യുന്ന ഒരു രീതിയാണ്. എന്ത് നമ്മൾ ഉണ്ടാക്കിയാലും എന്താണ്, എല്ലാതും ഭഗവാന് സെപ്പറേറ്റ് ഓരോ പാത്രത്തിലാക്കിയിട്ട് നമ്മൾ അതിൽ എന്തിടും? ഒരു തുളസി ഇലയും കൂടി വെച്ചിട്ടാണ് നമ്മൾ ഭഗവാൻ അത് സമർപ്പിക്കുന്നത്. ഇനി അടുത്തത് രജോ ഗുണത്തിലുള്ളവര്, രാജസികത്തിലുള്ളവർ ഏത് ഭക്ഷണമാണ് ഇഷ്ടപ്പെടുന്നത്? കയ്പ്, പുളിപ്പ്, ഉപ്പുരസം, കടുത്ത ചൂട്, എരിവ്, വരൾച്ച എന്നിവ കൂടുതലുള്ള ആഹാര പദാർത്ഥങ്ങളെ രാജസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നു. ഇത്തരം ഭക്ഷ്യങ്ങൾ ദുഃഖത്തിനും രോഗങ്ങൾക്കും വഴിവെക്കുന്നതാണ്. അപ്പോ രാജസിക സ്വഭാവികൾ ഏത് തരത്തിലുള്ള ഭക്ഷണമാണ് ഇഷ്ടപ്പെടുന്നത്? കയ്പ്, പുളിപ്പ്, ഉപ്പുരസം, കടുത്ത ചൂട്, എരിവ്, വരൾച്ച എന്നിവ കൂടുതലുള്ള ആഹാര പദാർത്ഥങ്ങളാണ് ആരിഷ്ടപ്പെടുന്നത്? രാജസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. രാജസികത്തിലുള്ളവർ എങ്ങനെയാണ്? ഭയങ്കര കയ്പുള്ളത്, അല്ലെങ്കിൽ പുളിപ്പുള്ളത്, ഉപ്പ് കൂടിയത്, അല്ലെങ്കിൽ കടുത്ത ചൂടുള്ളത്, എരിവ്, വരൾച്ച എന്ന് വെച്ചാൽ ഡ്രൈ ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, ഇതൊക്കെയാണ് ആരിഷ്ടപ്പെടുന്നത്? രാജസിക സ്വഭാവത്തിലുള്ളവര് ഇഷ്ടപ്പെടുന്ന ഭക്ഷണം അത്തരത്തിലുള്ളതാണ്. അത് എന്തിന് കാരണമാകുകയാണ്? നമുക്ക് ദുഃഖത്തിനും രോഗങ്ങൾക്കും വഴിവെക്കുന്നതാണ് ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ. ഇത്തരത്തിലുള്ള ഭക്ഷണം ദുഃഖത്തിനും രോഗങ്ങൾക്കും ദുഃഖത്തിനും വഴിവെക്കുന്നതാണ് ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങളെല്ലാം തന്നെ. അപ്പൊ നമ്മൾ ഈ പച്ചമുളകൊക്കെ കഴിക്കുന്നതൊക്കെ എന്താണ്? രാജസികമായിട്ടുള്ളവരുടെ ഇത് വരുന്നതാണ്. പിന്നെ യാതയാമം ഗതരസം പൂതി പരീക്ഷിതം ചയത് ഉച്ഛിഷ്ടാമഭിചാമേധ്യം ഭോജനം താമസപ്രിയം. അപ്പൊ ഇനി 3 മണിക്കൂർ മുന്നേ പാകം ചെയ്തത്, സ്വാദ് നഷ്ടപ്പെട്ടത്, ദുർഗന്ധമുള്ളത്, ഉച്ഛിഷ്ടം തൊടാൻ കൊള്ളതുമായ ഭക്ഷണങ്ങളാണ് ആരിഷ്ടപ്പെടുന്നത്? താമസിക സ്വഭാവത്തിലുള്ളവർ ഇഷ്ടപ്പെടുന്നത്. അപ്പൊ താമസിക സ്വഭാവത്തിലുള്ളവർ ഇഷ്ടപ്പെടുന്ന ഭക്ഷണം ഏതാണ്? 3 മണിക്കൂർ മുന്നേ പാകം ചെയ്യുക, സ്വാദ് നഷ്ടപ്പെടുന്നത്, ദുർഗന്ധമുള്ളത്, പിന്നെ ഉച്ഛിഷ്ടം, പിന്നെ തൊടാൻ കൊള്ളാത്തതായിട്ടുള്ള അത്രയും കേടായിട്ടുള്ള ഭക്ഷണങ്ങളാണ് ആരിഷ്ടപ്പെടുന്നത്? താമസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. അപ്പൊ 3 തരത്തിലുള്ള ഭക്ഷണത്തെ കുറിച്ച് പറഞ്ഞു 3 പേരുടെ. ഫസ്റ്റത്തെ നമ്മൾ പറഞ്ഞു സാത്വികർ ഇഷ്ടപ്പെടുന്ന ഭക്ഷണം എങ്ങനെയാണ്? സാത്വികമായിട്ടുള്ളവർ ഇഷ്ടപ്പെടുന്ന ഭക്ഷണം നമ്മൾ എന്താ പറഞ്ഞത്? ദീർഘായുസ് നൽകുന്നതും നിലനിൽപ്പിനെ ശുദ്ധീകരിക്കുന്നതും ശരീരത്തിന് ഓജസ്സും പ്രദാനം ചെയ്യുന്ന സ്വാദിഷ്ടമായ ഭക്ഷണമാണ് സാത്വികർ ഇഷ്ടപ്പെടുന്നത്. രാജസിക സ്വഭാവത്തിലുള്ളവര് കൂടുതൽ എരിവുള്ളത്, പുളിയുള്ളത്, അങ്ങനെ ചൂട്, ഇതൊക്കെ ഉള്ള ഭക്ഷണങ്ങളൊക്കെ രാജസിക സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. മൂന്നാമത്തത് താമസിക സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത് എങ്ങനെയാണ്? 3 മണിക്കൂർ മുമ്പ് ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങളാണ് താമസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. അപ്പൊ 3 തരത്തിലുള്ള 3 എന്താ പറയാ ഗുണങ്ങളിലുള്ളവരുടെ ഭക്ഷണ രീതിയെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കി അല്ലെ. ഇനി അടുത്തത് എന്താണ് പറഞ്ഞത്? ഇനി യജ്ഞത്തെ കുറിച്ചാണ് പറയുന്നത്. 3 തരത്തിലുള്ള യജ്ഞത്തെ കുറിച്ചാണ് പറയുന്നത്. അഫലാകാംക്ഷി യജ്ഞോ വിധിദിഷ്ടോയ ഇച്ഛതേ യഷ്ടവ്യമേവേതി മനഃ സമാധായാസ സാത്വികഃ. യജ്ഞങ്ങളിൽ വെച്ച് ഫലോദ്ദേശമില്ലാതെയും സശ്രദ്ധമായും വേദവിധി പ്രകാരം കർത്തവ്യബോധത്തോടെ അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞമാണ് സാത്വികം.
അപ്പൊ യജ്ഞങ്ങളിൽ വെച്ച് ഫലോദ്ദേശമില്ലാതെ സശ്രദ്ധമായി വേദവിധി പ്രകാരം കർത്തവ്യബോധത്തോടെ അനുഷ്ഠിക്കുന്ന യജ്ഞമാണ് എന്ത്? സ്വാത്വികമായിട്ടുള്ള യജ്ഞം എന്ന് പറയുന്നത്. അപ്പൊ യജ്ഞങ്ങളിൽ വെച്ച് ഫലോദ്ദേശം ഇല്ലാതെ സശ്രദ്ധയോടുകൂടി വേദവിധി പ്രകാരം കർത്തവ്യബോധത്തോടെ അനുഷ്ഠിക്കുന്നതാണ് എന്ത്? സ്വാത്വികമായിട്ടുള്ള യജ്ഞം എന്ന് പറയുന്നത്. അപ്പൊ സാത്വിക യജ്ഞം എന്ന് പറയുന്നതാണ് ഫലോദ്ദേശം ഇല്ലാതെ, ഫലങ്ങൾ ആഗ്രഹിക്കാതെ ശ്രദ്ധയോടുകൂടി വേദങ്ങളിൽ പറഞ്ഞ പ്രകാരം കർത്തവ്യബോധത്തോടെ നമ്മുടെ ഒരു കർത്തവ്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അനുഷ്ഠിക്കുന്ന യജ്ഞമാണ് എന്ത്? സ്വാത്വികമായിട്ടുള്ള യജ്ഞം എന്ന് പറയുന്നത്. അഭിസന്ധായ തൂ ഫലം ദമ്പാർത്ഥാമപി ചൈവയേത് ഇച്ഛതേ ഭരതശ്രേഷ്ഠ സംയജ്ഞം വിദ്ധി രാജസം. ഭൗതികമായ ഏതെങ്കിലും പ്രയോജനത്തിന് വേണ്ടിയോ ഗർവ് കാട്ടാനായോ അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞം രാജസം എന്നറിയുക, അല്ലയോ ഭാരതശ്രേഷ്ഠ. അപ്പൊ ഭൗതികമായിട്ടുള്ള ഏതെങ്കിലും പ്രയോജനത്തിന് വേണ്ടി അല്ലെങ്കിൽ ഗർവ് കാട്ടാൻ വേണ്ടിയിട്ട് അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞമാണ് എന്ത്? രാജസിക യജ്ഞം എന്ന് പറയുന്നത്. അപ്പൊ രാജസികമായിട്ടുള്ള യജ്ഞം എന്ന് പറയുന്നത് എന്താണ്? ഭൗതികമായിട്ടുള്ള ഏതെങ്കിലും പ്രയോജനത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഗർവ് കാട്ടാൻ വേണ്ടിയിട്ട് അനുഷ്ഠിക്കുന്ന യജ്ഞമാണ് എന്ത്? രാജസികമായിട്ടുള്ള യജ്ഞം എന്ന് പറയുന്നത്. ഭൗതികമായിട്ടുള്ള ഏതെങ്കിലും ആഗ്രഹങ്ങൾ, ഇപ്പൊ സ്വർഗം കിട്ടാൻ വേണ്ടിയിട്ട് പുണ്യങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ യജ്ഞങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അത് എന്ത് തരത്തിലുള്ള യജ്ഞമാണ്? രാജസികമായിട്ടുള്ള യജ്ഞം പറയാം. അതായത് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ നിറവേറാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന യജ്ഞമാണ് എന്ത്? രാജസികമായിട്ടുള്ള യജ്ഞം എന്ന് പറയുന്നത്. മൂന്നാമത്തെ വിധിഹീനമനുസൃഷ്ടാന മന്ത്രഹീനാമ ദക്ഷിണം ശ്രദ്ധാവിരഹിതം യജ്ഞം താമസം പരിചക്ഷതേ. ഇപ്പൊ ഇവിടെ എന്താ പറയുന്നത്? മൂന്നാമത്തില് വേദോക്ത വിധികൾ അനുസരിക്കാതെ പ്രസാദ വിതരണം, മന്ത്രോച്ചാരണം, പൂജാരിക്ക് ദക്ഷിണ എന്നിവ കൂടാതെ വിശ്വാസമില്ലാതെ ചെയ്യപ്പെടുന്ന യജ്ഞം തമോ ഗുണത്തിലുള്ളതാണ്. അപ്പൊ അതാണ് വേദവിധികൾ അനുസരിക്കാതെ, പിന്നെ പ്രസാദം വിതരണം ചെയ്യാതെ, മന്ത്രോച്ചാരണം നടത്താതെ, പൂജാരിക്ക് ദക്ഷിണ കൊടുക്കാതെ, വിശ്വാസമില്ലാതെ ചെയ്യുന്ന യജ്ഞമാണെന്ത്? തമോ ഗുണത്തിലുള്ള യജ്ഞം. അപ്പൊ വേദവിധികൾ അനുസരിക്കുന്നില്ല, പ്രസാദ വിതരണം ചെയ്യുന്നില്ല, മന്ത്രോച്ചാരണം ചെയ്യുന്നില്ല, പൂജാരിക്ക് ദക്ഷിണ കൊടുക്കുന്നില്ല. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തിയും ചെയ്യുന്നില്ലെങ്കിൽ അത്തരത്തിലുള്ള യജ്ഞങ്ങൾ എന്താണ്? താമസികമായിട്ടുള്ള യജ്ഞമാണ്, തമോ ഗുണത്തിലുള്ള യജ്ഞമാണ്. പിന്നെ വിശ്വാസം ഇല്ല അയാൾക്ക്, മറ്റുള്ളവർ പറയുന്നത് കേട്ടു ചെയ്യണമെന്നല്ലാതെ യാതൊരു വിശ്വാസം ഇല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന യജ്ഞം തമോ ഗുണത്തിലുള്ള. അപ്പൊ നമ്മൾ യജ്ഞം ചെയ്യാണ്, പക്ഷെ വേദവിധി പ്രകാരം ഇല്ലാതെ പ്രസാദ വിതരണം ചെയ്യുന്നില്ല, പിന്നെ മന്ത്രോച്ചാരണം ചെയ്യുന്നില്ല, പൂജാരിക്ക് ദക്ഷിണയും കൊടുക്കുന്നില്ല. അപ്പൊ അത്തരത്തിൽ നമ്മൾ ചെയ്യുന്ന യജ്ഞങ്ങൾ എന്താണ്? തമോ ഗുണത്തിലുള്ള യജ്ഞം. അപ്പൊ 3 ഗുണത്തിലുള്ള യജ്ഞത്തെ കുറിച്ച് പറഞ്ഞു. ഫസ്റ്റ് നമ്മൾ പറഞ്ഞു യജ്ഞം സാത്വികമായിട്ടുള്ള യജ്ഞം. എന്താണ്? ഫലോദ്ദേശമില്ലാതെ ശ്രദ്ധയോടുകൂടി തന്റെ കർത്തവ്യമാണെന്ന് ചിന്തിച്ച് ചെയ്യുന്ന യജ്ഞമാണ് സാത്വികമായിട്ടുള്ള യജ്ഞം. രണ്ടാമത്തത് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് അല്ലെങ്കിൽ പ്രയോജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന യജ്ഞമാണ് എന്ത്? രാജസികമായിട്ടുള്ള യജ്ഞം. താമസികമായിട്ടുള്ള യജ്ഞം എന്ന് പറഞ്ഞാൽ വിധികൾ അനുസരിക്കാതെ, വേദവിധികൾ അനുസരിക്കാതെ, പ്രസാദ വിതരണം ചെയ്യാതെ, മന്ത്രോച്ചാരണം ചെയ്യാതെ, പൂജാരിക്ക് ദക്ഷിണ കൊടുക്കാതെ ചെയ്യുന്ന യജ്ഞമാണ് തമോ ഗുണത്തിലുള്ള യജ്ഞം. ഇപ്പൊ 3 തരം യജ്ഞത്തെ കുറിച്ചും പറഞ്ഞു. ഇതുവരെ മനസ്സിലായ എല്ലാവർക്കും? ഹരേ കൃഷ്ണ. അപ്പൊ 3 തരത്തില് ഭക്ഷണത്തിനെ കുറിച്ചും കണ്ടു, ഭക്ഷണത്തിന്റെ വ്യത്യാസം. നമ്മൾ 3 ഗുണത്തിലുള്ളവരുടെ ഭക്ഷണത്തിനെ കുറിച്ച് മനസ്സിലാക്കി, 3 ഗുണത്തിലുള്ളവര് യജ്ഞങ്ങൾ ചെയ്യുന്നതും കണ്ടു. ഇത്ര മനസ്സിലായ എല്ലാവർക്കും ഈ 6 കാര്യങ്ങള്? മനസ്സിലായി. ഹരേ കൃഷ്ണ. അടുത്തത് തപസ്സിനെ കുറിച്ചാണ് പറയുന്നത്. ദേവദ്വിജ ഗുരു പ്രാജ്ഞ പൂജനം ശൗചമാർജവം ബ്രഹ്മചര്യം അഹിംസ ശാരീരം തപ ഉച്യത്തെ. പരമപുരുഷൻ, ബ്രാഹ്മണൻ, ആധ്യാത്മിക ആചാര്യൻ, മാതാപിതാക്കൾ തുടങ്ങിയ ഉന്നതർ എന്നിവരെ ആരാധിക്കൽ, ദേഹശുദ്ധി, ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ എന്നിവയെ ശാരീരികമായ തപസ് എന്ന് പറയുന്നു. അപ്പൊ പരമപുരുഷൻ, ബ്രാഹ്മണൻ, ആധ്യാത്മിക ആചാര്യൻ, മാതാപിതാക്കൾ തുടങ്ങിയ ഉന്നതർ എന്നിവരെ ആരാധിക്കൽ, ദേഹശുദ്ധി, ലാളിത്യം, ബ്രഹ്മചര്യം എന്നിവയാണ് നമ്മൾ എന്ത് പറയണത്? ശാരീരിക തപസ് എന്ന്
പറയുന്നത്. അപ്പൊ പരമപുരുഷൻ, ബ്രാഹ്മണൻ, ആധ്യാത്മിക, അതായത് ഭഗവാൻ, പിന്നെ ആധ്യാത്മിക ആചാര്യന്മാര്, മാതാപിതാക്കള്, പിന്നെ സമൂഹത്തിലെ ഉന്നതരായിട്ടുള്ള അത്തരത്തിലുള്ള വ്യക്തികളെ നമ്മൾ എന്ത് ചെയ്യണം? ആദരിക്കണം. പിന്നെ നമുക്ക് ദേഹശുദ്ധി ഉണ്ടാവണം, ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ, ഇതിനൊക്കെ നമുക്ക് എന്ത് പറയാം? ശാരീരിക തപസ് എന്ന് പറയാം. അപ്പൊ തപസ് 3 തരത്തിലുണ്ട്. ശാരീരിക തപസ്, വാഗ്മയ തപസ്, മാനസിക തപസ്. 3 തരം തപസ്: ശാരീരികം, മാനസികം, വാഗ്മയം. അതില് ശാരീരിക തപസ്സാണ് ഈ പറയുന്നത്. ബ്രാഹ്മണൻ, ആധ്യാത്മിക ആചാര്യൻ, മാതാപിതാക്കള് തുടങ്ങിയ ഉന്നതർ എന്നിവരെ ആരാധിക്കുക. ദേഹശുദ്ധി, ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ, ഇതിനൊക്കെ നമുക്ക് എന്ത് പറയാം? ശാരീരിക തപസ് എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ ഇവരോടൊക്കെ നമ്മൾ ഇവരൊക്കെ ആദരിക്കുക. മാതാപിതാക്കൾ ആദരിക്കുന്നത്, ആധ്യാത്മിക ആചാര്യന്മാരെ ആരാധിക്കുന്നത്, ഭഗവാനെ, പരമപുരുഷനെ, ബ്രാഹ്മണന്മാരെ ആദരിക്കുന്നൊക്കെ എന്താണ്? ഈ ശാരീരിക തപസ്സില് വരുന്നതാണ്. പിന്നെ ബ്രഹ്മചര്യ, അഹിംസ, ലാളിത്യം, ഇതെല്ലാം എന്തില് വരും? ശാരീരികമായിട്ടുള്ള തപസ്സില് വരും. പിന്നെ അടുത്തതോ, അനുദ്വേഗകരം വാക്യം സത്യം പ്രിയാഹിതം ചയത് സ്വാധ്യായാഭ്യാസനം ചൈവ വാഗ്മയം തപ ഉച്യത്തെ. സത്യവും പ്രയോജനകരവും കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാക്കാത്തതും ഹിതകരവുമായ സംഭാഷണവും പതിവായുള്ള വേദമന്ത്രോച്ചാരണവുമാണ് വാഗ്മയ തപസ്. അപ്പൊ സത്യമായിരിക്കണം, പ്രയോജനകരമായിരിക്കണം, കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാക്കാത്തതായിരിക്കണം, ഹിതകരവുമായിട്ടുള്ള സംഭാഷണം, പതിവായിട്ടുള്ള വേദമന്ത്രോച്ചാരണം, ഇതൊക്കെ എന്തിൽ വരുന്നതാണ്? വാഗ്മയ തപസ്സിൽ വരുന്നതാണ്. സത്യമായിരിക്കണം നമ്മള് പറയുന്നത്. പിന്നെ അത് കേൾക്കുന്നവർക്ക് പ്രയോജനകരമായിരിക്കുന്നതായിരിക്കണം. നമുക്ക് ഒന്നുകിൽ നമുക്ക് കേൾക്കുന്നവർക്ക് പ്രയോജനം ഉണ്ടാവണം, അല്ലെങ്കിൽ പറയുന്നവർക്ക് പ്രയോജനം ഉണ്ടാവണം, അല്ലെങ്കിൽ സമൂഹത്തിന് പ്രയോജനം ഉണ്ടാവണം. അപ്പൊ നമ്മൾ പറയുന്നത് സത്യം പറയണം, പ്രയോജനകരമാകണം, കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാക്കാത്തതായിരിക്കണം, കേൾക്കുന്നവർക്ക് അത് ടെൻഷൻ ഉണ്ടാക്കുന്നതായിരിക്കരുത്, ഹിതപരമായിട്ടുള്ള സംഭാഷണവും പിന്നെന്താണ് മന്ത്രോച്ചാരണം എന്തിൽ വരുന്നതാണ്? പതിവായിട്ടുള്ള. ഇതെല്ലാം വാഗ്മയ തപസ്സിൽ വരുന്നതാണ്. അപ്പൊ വാഗ്മയ തപസ് എന്ന് പറയുന്നത് സത്യമായിരിക്കണത്, പ്രയോജനകരമായിരിക്കണം, കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാക്കാത്തതും ഹിതകരവുമായിട്ടുള്ള സംഭാഷണം, പതിവായിട്ടുള്ള വേദമന്ത്രോച്ചാരണം, ഇതൊക്കെ എന്തിൽ വരും? വാഗ്മയ തപസ്സില് വരുന്നതാണ്. ഇനി മൂന്നാമത്തേതാണ് എന്ത്? മാനസിക തപസ്. മാനസിക തപസ് എന്ന് പറയുന്നത് മനപ്രസാദ സൗമ്യത്വം, മൗനം, ആത്മാവി നിഗ്രഹ, ഭാവസംശുദ്ധിരിത്യേത തപോ മാനസമുച്യത്തെ. സംതൃപ്തി, സൗമ്യത, മൗനം, ആത്മസംയമനം, സ്വഭാവശുദ്ധി എന്നിവ മാനസിക തപസ്സിൽ ഉൾപ്പെടുന്നു. അപ്പൊ ഇതൊക്കെയാണ് സംതൃപ്തി, സൗമ്യത, മൗനം, ആത്മസംയമനം, സ്വഭാവശുദ്ധി. സംതൃപ്തി, സൗമ്യത, മൗനം, ആത്മസംയമനം, സ്വഭാവശുദ്ധി, ഇതൊക്കെ എന്തിലാ വരുന്നത്? മാനസികമായ തപസ്സില് വരുന്നതാണ്. അപ്പൊ നമ്മൾ 3 തരം തപസ്സിനെ കുറിച്ച് പറഞ്ഞു. ഒന്ന് ശാരീരിക തപസ്. ശാരീരിക തപസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്രാഹ്മണൻ, ആധ്യാത്മിക ആചാര്യൻ, പിന്നെ മാതാപിതാക്കള്, ഇവരൊക്കെ നമ്മൾ ആദരിക്കുക. ബ്രഹ്മചര്യം, പിന്നെന്താണ്? ശുചിത്വം, ഇതൊക്കെ ഇതിൽ വരുന്നതാണ്? ശാരീരിക തപസ്സിൽ വരുന്നതാണ്. വാഗ്മയ തപസ് എന്ന് പറയുമ്പോൾ സത്യം പറയാ, അത് പ്രയോജനകരമായിരിക്കണം, കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാക്കാത്തതായിരിക്കണം. ഇത്തരത്തിലുള്ള തപസ് എന്താണ്? മാനസിക തപസ്, വാഗ്മയ തപസ്സാണ്. പിന്നെ മൂന്നാമത്തത് മാനസിക തപസ് എന്ന് പറയുമ്പോൾ സംതൃപ്തിയായിരിക്കണം, മൗനം, ആത്മസംയമനം, ഭാവശുദ്ധി, ഇതൊക്കെ മാനസികമായിട്ടുള്ള തപസ്സില് വരുന്നു. ഇത്ര മനസ്സിലായപ്പോ മാനസിക തപസ്. ഇനി ഈ 3 കാര്യങ്ങളും ഇവിടെ പറയുന്നത് ശ്രദ്ധയാ പരയാ തപ്തം തപസ്ത്രിവിധം നരഹി അഫലാകാംക്ഷിഭിർയുക്തൈ സ്വാത്വികം പരിചക്ഷതേ. ഈ 3 വിധം തപസ്സും ആധ്യാത്മിക വിശ്വാസത്തോടെയും ഭൗതിക നേട്ടങ്ങളെ ആഗ്രഹിക്കാതെയും പരമപുരുഷന് വേണ്ടി മാത്രം അനുഷ്ഠിച്ചു പോന്നാൽ സ്വാത്വികം എന്ന് പറയാം. അപ്പൊ ഈ 3 വിധത്തിലുള്ള തപസ്സും ആധ്യാത്മിക വിശ്വാസത്തോടെ ഭൗതിക നേട്ടങ്ങൾ ആഗ്രഹിക്കാതെ പരമപുരുഷന് വേണ്ടി മാത്രം ചെയ്തു പോന്നു കഴിഞ്ഞാൽ നമുക്ക് അതിനെന്ത് പറയാം? സ്വാത്വികമാണെന്ന് പറയാനായിട്ട് സാധിക്കും. ഇതെല്ലാതും ആർക്ക് വേണ്ടി ചെയ്യണം? പരമപുരുഷന്, ഭഗവാന് വേണ്ടി ചെയ്തു കഴിഞ്ഞാൽ അതിനെ നമുക്ക് എന്ത് പറയാം? സ്വാത്വികമാണെന്ന് പറയാം. അതായത് നമ്മുടെ ആഗ്രഹങ്ങൾക്കല്ലാതെ ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് വാഗ്മയ തപസ്സും ശാരീരിക തപസ്സും മാനസിക തപസ്സും ചെയ്യുന്നതെങ്കിൽ അതെന്താണ്? സാത്വികമാണെന്ന് പറയാനായിട്ട് സാധിക്കും. സത്കാരമാന പൂജാർത്ഥം തപോധംഭേന ചൈവയത് ക്രിയതേ തദിഹ പ്രോക്തം രാജസംചലമധ്രുവം. ബഹുമതിയും ആരാധനയും നേടാനോ അഹങ്കാരം കൊണ്ടോ ചെയ്യപ്പെടുന്ന തപസ് രാജസമാണ്, ക്ഷണികവും അനിശ്ചിതവുമാണത്.
ഇപ്പൊ ബഹുമതി നേടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആരാധന നേടാൻ വേണ്ടിയിട്ട് അഹങ്കാരം കൊണ്ട് ചെയ്യപ്പെടുന്ന തപസ് എന്താണ്? അത് രാജസികമായ തപസ്സാണ്. അത് ക്ഷണികമാണ്, അനിശ്ചിതമാണ്. അപ്പൊ ബഹുമതി നേടാൻ വേണ്ടിയിട്ടോ ആരാധന കിട്ടാൻ വേണ്ടിയിട്ട് മറ്റുള്ളവരെ ആരാധിക്കാൻ വേണ്ടിയിട്ട് അഹങ്കാരം കൊണ്ട് ചെയ്യുന്നത്, അത്തരത്തിലുള്ള തപസ് എന്താണ്? രാജസികമായിട്ടുള്ള തപസ്സാണ്. അത് ക്ഷണികമായിട്ടുള്ളതാണ്, അനിശ്ചിതമായിട്ടുള്ളതാണ്. മറ്റുള്ളവർ തന്നെ ബഹുമാനിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന തരത്തിലുള്ള തപസ്, അത് എന്താണ് പറഞ്ഞത്? അനിശ്ചിതമായിട്ടുള്ളത്. അതാണ് എന്ത് പറഞ്ഞത്? രാജസികമായിട്ടുള്ള തപസ് എന്ന് പറയുന്നത്. മൂഢഗ്രാഹേണാത്മനോയത് പീഠയാ ക്രിയതേ തപഃ പരസ്യോത്സാദനാർത്ഥം വാ തത്തമാ സമുദാഹൃതം. മൂഢബുദ്ധി മൂലം സ്വയം പീഡനം അനുഭവിച്ചോ അന്യരെ പരിക്കേൽപ്പിക്കാനോ നശിപ്പിക്കാനോ ഉദ്ദേശിച്ച് ചെയ്യപ്പെടുന്ന തപസ് തമോ ഗുണപ്രധാനമാണ്. അപ്പൊ മൂഢബുദ്ധി മൂലം ഒന്നിനും സ്വയം പീഡനം അനുഭവിക്കുക, അതല്ലെങ്കിൽ എന്താണ്? മറ്റുള്ളവർക്ക് പീഡനം അനുഭവിക്കാൻ സാധിക്കുക, മറ്റുള്ളവർക്ക് പരിക്കേൽപ്പിക്കുക, അങ്ങനെ ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്യപ്പെടുന്ന തപസ്സാണ് എന്ത്? തമോ ഗുണത്തിലുള്ള തപസ് എന്ന് പറയുന്നത്. അപ്പൊ മൂഢബുദ്ധി മൂലം സ്വയം പീഡനം അനുഭവിച്ച് അല്ലെങ്കിൽ മറ്റുള്ളവരെ പരിക്കേൽപ്പിക്കാൻ വേണ്ടിയിട്ട്, നശിപ്പിക്കാന്, അതായത് നമ്മളെ ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തപസ് ചെയ്യുകയാണെങ്കിൽ, അവരെ പരിക്കേൽപ്പിക്കാൻ വേണ്ടിയിട്ട്, അവരെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തപസ് ചെയ്യുന്നതെങ്കിൽ, നമ്മളെ ഉദ്ദേശം തെറ്റായതാണെങ്കിൽ അതെന്താണ്? താമസികമായിട്ടുള്ള തമോ ഗുണത്തിലുള്ള തപസ് എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ 3 തരത്തിലുള്ള തപസ് ഇപ്പൊ കണ്ടു. ഒന്ന് സാത്വികമായിട്ടുള്ള തപസ് എന്ന് പറഞ്ഞതാണ് വാഗ്മയവും ശാരീരികവും മാനസികവുമായിട്ടുള്ള തപസ്സുകള് നമ്മൾ ഭഗവാന് വേണ്ടി ചെയ്യുകയാണെങ്കിൽ അതെന്താണ്? സാത്വികമായ തപസ് എന്ന് പറഞ്ഞു. രജോ ഗുണത്തിലുള്ള തപസ് എങ്ങനെയാണ്? ബഹുമതി നേടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആരാധന നേടാൻ വേണ്ടിയിട്ട് അഹങ്കാരം കൊണ്ട് ചെയ്യുന്നതാണ് എന്ത്? രജോ ഗുണപ്രകാരമുള്ള തപസ് എന്ന് പറയുന്നത്. മൂന്നാമത്തത് തമോ ഗുണത്തിലുള്ളത് എങ്ങനെയാണ്? മറ്റുള്ള ബുദ്ധി മൂലം സ്വയം പീഡനം അനുഭവിക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് പീഡനം ഉണ്ടാക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവരെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്യുന്ന തപസ്സുകള് തമോ ഗുണത്തിലുള്ള തപസ് എന്ന് പറയാം. അപ്പൊ 3 തരത്തിലുള്ള തപസ്സിനെ കുറിച്ച് നമ്മള് കണ്ടു. ഇല്ലേ? എത്ര മനസ്സിലായി എല്ലാവർക്കും? മനസ്സിലായി. ഓക്കെ. അടുത്തത് ദാതവ്യ, ഒരു മിനിറ്റ്. ദാതവ്യാമിതി യഥാനം ദീയതേനോപകാരിണേ ദേശേ കാലേ ച പാത്രേ ച തഥാനം സ്വാത്വികം സ്മൃതം. കർത്തവ്യം എന്ന ബോധത്തോടെയും പ്രതിഫലേച്ച കൂടാതെയും ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് ചെയ്യപ്പെടുന്ന ദാനം സ്വാത്വികമാണ്. അപ്പൊ കർത്തവ്യം എന്ന ബോധത്തോടെ പ്രതിഫലേച്ച കൂടാതെ ഉചിതമായ സ്ഥലത്ത് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് ചെയ്യപ്പെടുന്ന ദാനം എന്താണ്? സ്വാത്വികമായിട്ടുള്ള ദാനം. അപ്പൊ കർത്തവ്യം എന്ന ബോധത്തോടെ പ്രതിഫലം ആഗ്രഹിക്കാതെ ഉചിതമായ സ്ഥലത്ത് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് ചെയ്യപ്പെടുന്ന സാത്വികമായിട്ടുള്ള ദാനം. നമ്മളവിടെ എന്താ ആഗ്രഹിക്കുന്നില്ല? കർത്തവ്യ ബോധത്തോടാണ് ചെയ്യുന്നത്, പ്രതിഫലം ഇച്ഛിക്കാതെയാണ് ചെയ്യുന്നത്, ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് നമ്മൾ ദാനം ചെയ്യുകയാണെങ്കിൽ അതെന്താണ്? സ്വാത്വികമാണെന്ന് പറയാം. അപ്പൊ നമ്മൾ അവിടെ ഫലം ആഗ്രഹിക്കുന്നില്ല, നമുക്ക് അവർക്ക് ആവശ്യമുള്ള സമയത്ത് ഉചിതമായ സ്ഥലത്ത് അവർക്ക് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് ചെയ്യപ്പെടുന്ന ദാനമാണ് സാത്വികം എന്ന് പറയുന്നത്. അപ്പൊ അർഹിക്കുന്ന വ്യക്തികൾ എന്ന് പറയുമ്പോൾ ആരൊക്കെയാണ്? വൈഷ്ണവര്, ബ്രാഹ്മണര്, ഇവരൊക്കെയാണ് എന്തിൽ വരുന്നത്? അർഹിക്കുന്ന വ്യക്തികൾ എന്ന് പറയാം. അവർക്ക് ഉചിതമായ സ്ഥലത്ത് വെച്ചിട്ട് നൽകുന്ന ദാനം എന്താണ്? സാത്വികമായിട്ടുള്ള ദാനം എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഇവിടെ ഭഗവാൻ അവതരിച്ചപ്പോൾ ദന്ത മഹാരാജാവ് ദാനം കൊടുക്കുന്ന സാത്വികമായിട്ടുള്ള ദാനമാണ്. പിന്നെ അടുത്തത് യത്തു പ്രത്യുപകാരാർത്ഥം ഫലം ഉദ്ദേശ്യ വാ പുനഃ ധീയതേ ച പരിക്ലിഷ്ടം തഥാനം രാജസംസ്മൃതം. ഏതെങ്കിലും ഫലം ഉദ്ദേശിച്ചുകൊണ്ടോ പ്രത്യുപകാരം പ്രതീക്ഷിച്ചോ പൂർണ്ണ സമ്മതമില്ലാതെ നൽകുന്നതാണ് രാജസികമായിട്ടുള്ള ദാനം. അപ്പൊ ഫലം ഉദ്ദേശിച്ചുകൊണ്ട് പ്രത്യുപകാരം പ്രതീക്ഷിച്ചുകൊണ്ട് പൂർണ്ണ സമ്മതമില്ലാതെ ചെയ്യുന്ന ദാനം എന്താണ്? രാജസികമായിട്ടുള്ള ദാനം എന്ന് പറയാം. അപ്പൊ ഫലം ഉദ്ദേശിച്ചുകൊണ്ട് പ്രത്യുപകാരം പ്രതീക്ഷിച്ചുകൊണ്ട് പൂർണ്ണ സമ്മതമില്ലാതെ നൽകുന്ന ദാനം രാജസികമാണെന്ന് പറയാനായിട്ട് സാധിക്കും. അവിടെ എന്ത് ചെയ്യുന്നുണ്ട്? എന്തെങ്കിലും ഫലം നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മളിവിടെ കാണല്ലേ, അവരുടെ ആ കുടുംബത്തിന് സഹായിക്കാണ്, പക്ഷെ അയാൾ എന്ത് ചെയ്യുന്നുണ്ട്? സെൽഫി എടുക്കുന്നുണ്ട്. അതായത് വേണ്ടിട്ട് അത് അങ്ങനത്തെ ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന തരത്തിലുള്ള ദാനമാണ് എന്ത്? രാജസികമായിട്ടുള്ള ദാനം എന്ന് പറയുന്നത്. ഇനി അദേശകാല യഥാന
പാത്രേഭ്യശ്ച തീയതേ അസത്കൃതമവജ്ഞാതം തത്താമാ സമുദാഹൃതം. ഉചിതമല്ലാത്ത കാലത്ത് അവിശുദ്ധമായ സ്ഥലത്ത് അനർഹരായവർക്കും നൽകപ്പെടുന്ന ദാനവും ആദരം കൂടാതെയോ അവജ്ഞയോടെയോ നൽകപ്പെടുന്നതും താമസം എന്ന് പറയപ്പെടുന്നു. അപ്പൊ ഉചിതമല്ലാത്ത കാലത്ത് അവിശുദ്ധമായ സ്ഥലത്ത് അനർഹരായവർക്ക് നൽകപ്പെടുന്ന ദാനം ആദരം കൂടാതെ അവജ്ഞയോടെയോ നൽകപ്പെടുന്നതും താമസം എന്ന് പറയും. ഒന്ന് ഉചിതമല്ലാത്ത കാലത്ത് അവിശുദ്ധമായ സ്ഥലത്ത് പിന്നെ രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒന്ന് എങ്ങനെയാ പറയുന്നത്? ഉചിതമല്ലാത്ത കാലത്ത് അവിശുദ്ധമായ സ്ഥലത്ത് ശുദ്ധിയില്ലാത്ത സ്ഥലത്ത് ഉചിതമല്ലാത്ത കാലത്ത് അർഹതയില്ലാത്തവർക്ക് നൽകുന്ന ദാനം. പിന്നെ രണ്ടാമത്തത് അവജ്ഞയോടെ ആദരം കൂടാതെ നൽകുന്നത്. അതായത് അർഹിക്കുന്ന വ്യക്തികള് വൈഷ്ണവരോ ബ്രാഹ്മണന്മാരോ അവരെ ബഹുമാനിക്കാതെ അവർക്ക് ദാനം കൊടുക്കുകയാണെങ്കിൽ അതും എന്താണ്? താമസ ദാനം എന്ന് പറയാം. അപ്പൊ ഒന്ന് നമ്മള് ശുദ്ധമല്ലാത്ത സ്ഥലത്ത് ഉചിതമല്ലാത്ത കാലത്ത് അർഹതയില്ലാത്തവർക്ക് കൊടുക്കുന്ന ദാനം, അർഹതയുള്ള വ്യക്തികളെ അവരെ ആദരിക്കാതെ കൊടുക്കുന്ന ദാനം എന്താണ്? താമസികമായിട്ടുള്ള ദാനം എന്ന് പറയാം. ദാനം 3 തരത്തിൽ നമ്മൾ പറഞ്ഞു: സാത്വികവും, രാജസികവും, താമസികവും. ഏതൊക്കെയാണ് സാത്വികമായിട്ടുള്ള വെച്ചാല് പ്രതിഫലം ആഗ്രഹിക്കാതെ ഉചിതമായ സ്ഥലത്ത് വേണ്ടുന്ന വ്യക്തിക്ക് നൽകുന്നത് സാത്വികമായിട്ടുള്ള ദാനം. രാജസികമായിട്ടുള്ളത് ഫലം ഉദ്ദേശിച്ചുകൊണ്ട് പ്രത്യുപകാരം പ്രതീക്ഷിച്ചുകൊണ്ട് ചെയ്യുന്നത് രാജസികമായിട്ടുള്ള രാജസികമായിട്ടുള്ള താമസികമായിട്ടുള്ള എന്താ പറയാ, രാജസികല്ലേ, രാജസികമായിട്ടുള്ള ദാനം എന്ന് പറയാം. മൂന്നാമത്തതാണ് എന്ത് പറയണത്? താമസികമായിട്ടുള്ളത്. ഉചിതമല്ലാത്ത കാലത്ത് അവിശുദ്ധമായ സ്ഥലത്ത് അർഹരായവർക്ക് നൽകപ്പെടുന്നതും, പിന്നെ അതുപോലെ തന്നെ അർഹതയുള്ളവർക്ക് ആദരവില്ലാതെ നൽകുക. അർഹതയുള്ള വ്യക്തികൾക്ക് നമ്മൾ എന്താണ്? ആദരമില്ലാതെ കൊടുക്കുന്നതും എന്താണ്? താമസികമായിട്ടുള്ള ദാനമാണെന്ന് പറയാം. ഇത്രയും മനസ്സിലായ എല്ലാവർക്കും? ഇപ്പോ നമ്മൾ ഭക്ഷണത്തെ കുറിച്ച് പറഞ്ഞു, യജ്ഞത്തെ കുറിച്ച് പറഞ്ഞു, ദാനത്തെ കുറിച്ച് പറഞ്ഞു, തപസ്സിനെ കുറിച്ച് പറഞ്ഞു. ഈ 4 കാര്യങ്ങളും മനസ്സിലായ എല്ലാവർക്കും? ഇനി അടുത്തത് എന്താ പറയുന്നത്? അധ്യക്ഷാല പറഞ്ഞതല്ലേ. ഇനി അടുത്തത് ഓം തത്സത്. അതായത് സൃഷ്ടിയുടെ ആരംഭം മുതൽക്കേ പരമമായ നിരപേക്ഷ തത്വത്തെ സൂചിപ്പിക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ചിരുന്ന 3 വാക്കുകളാണ് എന്ത്? ഓം തത്സത് എന്ന് പറയുന്നത്. പ്രതീകാത്മകളായ ഈ വാക്കുകൾ വേദോച്ചാരണത്തിലും യജ്ഞാനുഷ്ഠാനത്തിലും ബ്രാഹ്മണൻ പരമപുരുഷന്റെ തൃപ്തിക്ക് വേണ്ടി ഉരുവിട്ടു പോന്നു. അപ്പൊ എന്താ പറയുക? സൃഷ്ടിയുടെ ആരംഭം മുതൽക്ക് തന്നെ പരമമായ നിരപേക്ഷ തത്വത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന 3 വാക്കുകളാണ് എന്ത്? ഓം തത്സത് എന്ന് പറയുന്നത്. പ്രതീകാത്മകമായിട്ടുള്ള ഈ വാക്കുകള് വേദോച്ചാരണത്തിലും യജ്ഞാനുഷ്ഠാനത്തിലും ബ്രാഹ്മണൻ പരമപുരുഷന്റെ തൃപ്തിക്ക് വേണ്ടിട്ട്, ഇത് എന്തിനു വേണ്ടിയിട്ടാണ് ഉരുവിട്ടു പോകുന്നത്? ഭഗവാന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ട് ഉരുവിട്ടു പോകുന്ന വാക്കുകളാണ് ഓം തത്സത് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഈ ചെയ്യുന്ന ദാനം, യജ്ഞവും തപസ്സും ഇതൊക്കെ എന്താണ്? നമ്മൾ ചിലപ്പോൾ അറിഞ്ഞോ അറിയാതെ നമ്മളിൽ എന്ത് സംഭവിക്കാം? തെറ്റുകൾ സംഭവിക്കാം. നമ്മളിത് നൃഗരാജാവിന്റെ കഥ കണ്ടിട്ടുണ്ടായിരുന്നു അല്ലെ? പശുവിനെ ബ്രാഹ്മണന് ദാനം ചെയ്തിട്ട് ലാസ്റ്റ് എന്താണ്? തെറ്റായിട്ടുള്ളൊരു ശിക്ഷ അനുഭവിക്കേണ്ടതായിട്ട്, തെറ്റ് ചെയ്യാതിരുന്നിട്ടും ഫലം അനുഭവിക്കേണ്ടതായിട്ട് വന്നു. ഓർമ്മയുണ്ടോ? അതേപോലെ അപ്പൊ അങ്ങനെ സംഭവിക്കുന്നത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും ഓം തത്സത് എന്ന് ഉരുവിട്ടുകൊണ്ട് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എന്താണ്? നമ്മൾ ചെയ്ത അതിന്റെ ഫലങ്ങൾ മുഴുവൻ ആരെ ഏറ്റെടുക്കാണ്? അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അത് ഭഗവാൻ അർപ്പിക്കുന്നത് കൊണ്ട് അത് മുഴുവൻ ഇല്ലാതാകാണ് ചെയ്യുന്നത്. ഓം തത്സത് എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം ഭഗവാന് സമർപ്പിക്കണം. അപ്പൊ അങ്ങനെ നമ്മൾ ചെയ്തു കഴിഞ്ഞാല് ഭഗവാന് എന്തെങ്കിലും നമ്മൾ അറിയാതെ നമ്മളിൽ തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അത് ഭഗവാന് സമർപ്പിക്കുന്നതോടുകൂടി ഇല്ലാതാകാണ് ചെയ്യുന്നത്. അപ്പൊ അതാണ് പറഞ്ഞത്, നമ്മൾ എന്ത് ചെയ്യുമ്പോഴും എന്താണ്? ഓം തത്സത് എന്ന് പറഞ്ഞിട്ട് വേണം അത് അവസാനിപ്പിക്കുക. അപ്പൊ നമ്മൾ അങ്ങനെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് സംഭവിക്കുകയാണ്? അവിടെ ഭഗവാൻ സമർപ്പിക്കുന്നതോടുകൂടി നമ്മൾ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ചെറിയ തെറ്റുകളാണെങ്കിൽ പോലും അത് എന്താണ്? അത് ഇല്ലാതാകാണ് അവിടെ സംഭവിക്കുന്നത്. ഭഗവാൻ എന്റെ പരമപുരുഷനായ യജ്ഞാനുഷ്ഠാനങ്ങളിലും വേദോച്ചാരണത്തിലും ഭഗവാൻ പരമപുരുഷന്റെ തൃപ്തിക്ക് വേണ്ടി ഉരുവിട്ടു പോകുന്ന വാക്കുകളാണ് എന്ത്? ഓം തത്സത് എന്ന് പറയുന്നത്. മനസ്സിലായോ? അതുകൊണ്ട് വൈദിക നിയന്ത്രണം അനുസരിച്ച് യജ്ഞദാന തപസ്സുകൾ അനുഷ്ഠിക്കുന്ന അതീന്ദ്രിയവാദികൾ പരമപുരുഷനെ പ്രാപിക്കുന്നതിനായി എപ്പോഴും ഓം എന്ന വാക്കോട് കൂടിയാണ് എല്ലാം ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതീന്ദ്രിയവാദികൾ എന്താ ചെയ്യുന്നത്? ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട
കാര്യങ്ങള്. ഭഗവാനെ പ്രാപിക്കുന്നതിന് വേണ്ടി എപ്പോഴും എന്ത് വാക്കാണ് ഉപയോഗിക്കുന്നത്? ഓം എന്ന വാക്കോട് കൂടിയാണ് എല്ലാം ആരംഭിക്കുന്നത്. അപ്പോ യജ്ഞദാന തപസ്സുകളൊക്കെ അനുഷ്ഠിക്കുന്ന അതീന്ദ്രിയവാദികളെ പരമപുരുഷനെ പ്രാപിക്കുന്നതിനായിട്ട് എപ്പോഴും എന്തുപയോഗിക്കും? ഓം എന്ന വാക്ക് ഉപയോഗിച്ചിട്ടാണ് എല്ലാതും എന്ത് ചെയ്യുന്നത്? ആരംഭിക്കുന്നത് തന്നെ. അപ്പൊ ഓം എന്ന് കൂടി ഉപയോഗിച്ചിട്ടാണ് എല്ലാവരും ആരംഭിക്കുന്നതെന്ന് കൂടി പറഞ്ഞുവിട്ടെ. അപ്പൊ ഇത് ഭഗവാന് സമർപ്പിക്കുന്നതോടുകൂടി എന്താണ്? അതിന്റെ എല്ലാതും ഭഗവാൻ ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് അതിനുണ്ടാകുന്ന നമ്മൾ അറിഞ്ഞോ അറിയാതെ ചെയ്യുന്ന തെറ്റുകളൊക്കെ ഇല്ലാതാകാണ് ചെയ്യുന്നത്. താദധ്യാനഭിസംഖായ ഫലം യജ്ഞാതപക്രിയഃ ദാനക്രിയാശ്ച വിവിധ ക്രിയത്തെ മോക്ഷകാംക്ഷിഭിഃ. ഫലോദ്ദേശം കൂടാതെ തത് എന്നുച്ചരിച്ചുകൊണ്ട് വേണം ഒരാൾ പലതരത്തിലുള്ള യജ്ഞവും ദാനവും തപസ്സും ഒക്കെ ചെയ്യാനായിട്ട്. ഭൗതിക ബന്ധങ്ങളിൽ നിന്നുള്ള മുക്തിയാണ് അങ്ങനെയുള്ള അതീന്ദ്രിയ പ്രവർത്തനങ്ങളുടെ ഉദ്ദേശം. അപ്പൊ ഉദ്ദേശം കൂടാതെ, ഫലോദ്ദേശം കൂടാതെ നമ്മൾ എന്ത് വേണം? തത് എന്നുച്ചരിച്ചുകൊണ്ട് വേണം ഒരാൾ പലതരത്തിലുള്ള യജ്ഞങ്ങളും ദാനവും തപസ്സും ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. യജ്ഞം ചെയ്യണമെങ്കിലും ദാനം ചെയ്യണമെങ്കിലും തപസ് ചെയ്യണമെങ്കിലും എന്ത് വേണം? ഇതൊക്കെ ചെയ്യണമെങ്കിൽ നമ്മള് തത് എന്ന് ഉച്ചരിച്ചുകൊണ്ട്, ഫലം ആഗ്രഹിക്കാതെ തത് എന്ന് ഉച്ചരിച്ചുകൊണ്ട് വേണം നമ്മൾ പലതരത്തിലുള്ള യജ്ഞവും ദാനവും തപസ്സൊക്കെ ചെയ്യാനായിട്ട്. ഭൗതിക ബന്ധങ്ങളിൽ നിന്നുള്ള മുക്തിയാണ് അങ്ങനെയുള്ള അതീന്ദ്രിയ പ്രവർത്തനങ്ങളുടെ ഉദ്ദേശം. അപ്പൊ ഭൗതികമായിട്ടുള്ള ബന്ധങ്ങളിൽ നിന്നുള്ള മുക്തിയാണ് എന്ത്? ഇത്തരത്തിലുള്ള അതീന്ദ്രിയ പ്രവർത്തനങ്ങളുടെ ഉദ്ദേശം തന്നെ. എന്താണ്? ഈ ഇത്തരത്തിലുള്ള ഭൗതിക ബന്ധങ്ങളിൽ നിന്നുള്ള മുക്തിയാണ് ഇത്തരം അതീന്ദ്രിയ പ്രവർത്തനങ്ങളുടെ ഉദ്ദേശം. അപ്പൊ നമ്മൾ യജ്ഞം ചെയ്യുമ്പോഴും ദാനം ചെയ്യുമ്പോഴും തപസ് ചെയ്യുമ്പോഴും ഒക്കെ എന്താണ്? തത് എന്ന് ഉച്ചരിച്ചുകൊണ്ട് ചെയ്യണം. അപ്പൊ അത് ചെയ്യുന്നതിന്റെ ഗുണം എന്താണ്? ഭൗതികമായിട്ടുള്ള ബന്ധങ്ങളിൽ നിന്ന് നമുക്ക് മുക്തി കിട്ടും. അതാണ് അതിന്റെ ഉദ്ദേശം. അപ്പൊ നമ്മൾ അറിഞ്ഞോ അറിയാതെ നമ്മൾ ചെയ്യുന്ന തെറ്റുകളും ഭഗവാന് സമർപ്പിക്കുന്നതോടുകൂടി ഇല്ലാതാകാണ് തത് എന്ന് പറയുന്നതോടുകൂടി ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ, അതീന്ദ്രിയ പ്രവർത്തനങ്ങളുടെ ഉദ്ദേശം എന്ന് പറയുന്നതാണ് ഭൗതിക ബന്ധനങ്ങളിൽ നിന്നുള്ള മുക്തിയാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. മനസ്സിലായോ പറഞ്ഞത്? മനസ്സിലായി മാം. ഹരേ കൃഷ്ണ. നിരപേക്ഷ തത്വമാണ് ഭക്തിപൂർവ്വം ചെയ്യപ്പെടുന്ന യജ്ഞത്തിന്റെ ലക്ഷ്യം. സത്ത് എന്ന വാക്ക് അതിനെ സൂചിപ്പിക്കുന്നു. അപ്പൊ സത്ത് എന്ന് പറഞ്ഞാൽ എന്താ പറയുന്നത്? ഇവിടെ നിരപേക്ഷ തത്വം. നിരപേക്ഷ തത്വം എന്ന് പറയുന്നത് ഭഗവാനെയാണ് സൂചിപ്പിക്കുന്നത് അല്ലെ. ആ വിധത്തിലുള്ള യജ്ഞം അനുഷ്ഠിക്കുന്നവനെയും സത്ത് എന്ന് പറയാം. കുന്തിപുത്ര, നിരപേക്ഷ സ്വഭാവം അനുസരിച്ചുള്ള മറ്റു പ്രവർത്തികളെ പോലെ യജ്ഞദാന തപോ കർമ്മങ്ങൾ ഭഗവത് പ്രസാദത്തിന് വേണ്ടി ചെയ്യപ്പെടുന്നവയാണല്ലോ. അപ്പൊ യജ്ഞവും ദാനവും തപസ്സും ഒക്കെ ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഭഗവാനെ പ്രസാദിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഇതൊക്കെ ചെയ്യുന്നതിന്റെ ഉദ്ദേശം എന്താണ്? ഭഗവാനെ പ്രസാദിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പൊ ഇതിന്റെയൊക്കെ ലക്ഷ്യം എന്താണ് പറഞ്ഞത്? ഭഗവാന്റെ സന്തോഷം, ഭഗവാനെ പ്രസാദിപ്പിക്കുക എന്നുള്ളതാണ് ഇതിന്റെയൊക്കെ ലക്ഷ്യം എന്ന് പറയുന്നത്. ഇത് ഭക്തിപൂർവ്വം ചെയ്യപ്പെടുന്നത്. ഇതില് എന്താ പറയുക? സത്ത് എന്ന വാക്ക് അതിനെ സൂചിപ്പിക്കുന്നതാണ്. അങ്ങനെ യജ്ഞങ്ങൾ അനുഷ്ഠിക്കുന്നവരെയും നമുക്ക് എന്ത് പറയാം? സത്ത് എന്ന് പറയാം. നിരപേക്ഷ സ്വഭാവം അനുസരിച്ച് മറ്റു പ്രവർത്തികളെ പോലെ യജ്ഞദാന തപകർമ്മങ്ങൾ ഭഗവത് പ്രസാദത്തിന് വേണ്ടി ചെയ്യപ്പെടുന്നതാണല്ലോ. അപ്പൊ ഭഗവാന്റെ പ്രസാദത്തിന് വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്? ഈ യജ്ഞവും ദാനവും തപസ്സും ഇതൊക്കെ ചെയ്യുന്നത്. ഭഗവാനെ പ്രസാദിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ നമുക്ക് പറഞ്ഞിരിക്കുന്നത്, ചെയ്യുന്നത്. അതായത് ഭഗവാനെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. പക്ഷേ എന്താ പറയണത്? അശ്രദ്ധയാഹുതം ദത്തം തപസ്തപ്തം കൃതം ചെയ്യത് അസാദിത്യുച്യതേ പാർത്ഥ നചാ തത്പ്രേത്യനോ ഇഹ. പരമപുരുഷനിൽ പൂർണ്ണ വിശ്വാസം കൂടാതെ ചെയ്യപ്പെടുന്ന യജ്ഞവും ദാനവും തപസ്സും അസത്ത് എന്ന് പറയപ്പെടുന്നു. ഭഗവാനില് വിശ്വാസമില്ലാതെ ചെയ്യപ്പെടുന്ന യജ്ഞമായാലും ദാനമായാലും തപസ്സായാലും എന്തറിയപ്പെടുന്നത്? അസത്ത് എന്നാണ് അറിയപ്പെടുന്നത്. ക്ഷണികങ്ങളായ ഇത്തരം കർമ്മങ്ങൾ ഇഹലോകത്തിലും പരലോകത്തിലും നിഷ്പ്രയോജനങ്ങളാണ്. അപ്പോ ഭഗവാനില് വിശ്വാസമില്ലാണ്ടാണ് നമ്മൾ ഈ പറഞ്ഞ യജ്ഞവും ദാനവും തപസ്സൊക്കെ ചെയ്യണമെങ്കിൽ അതെന്താണ്? അതെല്ലാം അസത്ത് എന്നാണ് പറയുന്നത്. ക്ഷണികങ്ങളായിട്ടുള്ള അത്തരം കർമ്മങ്ങൾ ഇഹലോകത്തിലും പരലോകത്തിലും നിഷ്പ്രയോജനങ്ങൾ. അപ്പൊ ഇഹലോകത്തിലായാലും പരലോകത്തിലായാലും ക്ഷണികങ്ങളായിട്ടുള്ള ഇത്തരം കർമ്മങ്ങൾ എങ്ങനെയാണ്? നിഷ്പ്രയോജനങ്ങളാണ്. ഒരു പ്രയോജനം ഉണ്ടാവില്ല. എങ്ങനെയാണെങ്കിൽ അസത്ത്, അതായത് ഭഗവാനിൽ വിശ്വാസമില്ലാതെയാണ് നമ്മൾ ഈ യജ്ഞവും ദാനവും തപസ്സും ഒക്കെ ചെയ്യണമെങ്കിൽ നമ്മൾ എത്ര ചെയ്തിട്ടും കാര്യം ഉണ്ടാവില്ല. അതുകൊണ്ടൊരു കാര്യം ഉണ്ടാകില്ല. അതൊരു പ്രയോജനം ഇല്ലാത്തതായിരിക്കും. ഇഹലോകത്തിലും പ്രയോജനം ഉണ്ടാവില്ല, പരലോകത്തിലും പ്രയോജനം ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ഭഗവാന് ചെയ്യുമ്പോൾ നമ്മൾ എന്ത് വേണം? നമുക്ക് ഭഗവാനിൽ വിശ്വാസം ഉണ്ടാവണം. ആദ്യം തന്നെ ഭഗവാനിൽ വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ആ ചെയ്യുന്നത് കൊണ്ട് പ്രയോജനമുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് അതുകൊണ്ട് യാതൊരു പ്രയോജനവും നമുക്ക് ഉണ്ടാകില്ല എന്നുള്ളതാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. ചെറിയൊരു അധ്യായമാണിത്.
പക്ഷെ നല്ലൊരു അധ്യായമാണ് അല്ലെ. അപ്പൊ നമ്മൾ ഇതിൽ പറയുന്നത് സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം ഇതിന്റെ നാല് രീതിയിൽ നമ്മൾ കണ്ടു. ഭക്ഷണം, ഈ 3 ഗുണത്തിലുള്ളവരെ ഭക്ഷണം എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്, ഓരോരുത്തരുടെ ഭക്ഷണ രീതി എങ്ങനെയാണെന്ന് കണ്ടു. ദാനം ചെയ്യുന്നത് കണ്ടു, തപസ്സിനെ കുറിച്ച് കണ്ടു, പിന്നെ അതുപോലെ തന്നെ യജ്ഞങ്ങളെ കുറിച്ച് കണ്ടു. പിന്നെ ഇതൊന്നും അല്ല, പിന്നെ വേറെന്ത് പറഞ്ഞു, എല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യണം. കാരണം നമ്മൾ ചെയ്യുമ്പോ അറിഞ്ഞോ അറിയാതെ അതിലെന്ത് സംഭവിക്കും, തെറ്റുകൾ സംഭവിക്കും. നമ്മളൊരു ബ്രാഹ്മണന്റെ ഉദാഹരണം നമുക്കറിയാം, കഥ. ബ്രാഹ്മണന്റെ അല്ല, ഒരു രാജാവിന്റെ, നൃഗരാജാവിന്റെ കഥ നമ്മൾ കേട്ടിട്ട്, ഒരു പശുവിനെ ദാനം ചെയ്യുന്നത് അല്ലെ. പുണ്യങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ടാണ് രാജാവ് ദാനം ചെയ്തത്. പക്ഷെ അറിയാതെ ചെയ്തു പോയ ഒരു തെറ്റിന്റെ ഫലമായിട്ട് ശിക്ഷ അനുഭവിച്ച് അതിന്റെ പാപഫലം അനുഭവിക്കേണ്ടതായിട്ട് വരാണ് ആ രാജാവിന്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നതിന്റെ ഫലം നമ്മൾ ആർക്ക് സമർപ്പിക്കണം, ഭഗവാന് സമർപ്പിക്കണം. അപ്പൊ എന്താണ്, അത് ഇല്ലാതാകാണ് ചെയ്യുന്നത്. അത് നമുക്ക് മനസ്സിലായി. അപ്പൊ ചെയ്യുന്നത് നമ്മൾ എങ്ങനെയാണ്, ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യേണ്ടതാണെന്ന് നമുക്ക് മനസ്സിലായി. പിന്നെ ഭഗവാന്റെ വിശ്വാസം ഇല്ലാണ്ടാണ് നമ്മൾ ഇതൊക്കെ ചെയ്യണമെങ്കിലോ അതുകൊണ്ട് യാതൊരു പ്രയോജനം ഉണ്ടാവാൻ പോണില്ല എന്നും കണ്ടു നമ്മള്. ഇത്രയാണ് നമ്മൾ ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ കണ്ടത്. എന്തെങ്കിലും സംശയങ്ങളുണ്ട് ഇന്നത്തെ അധ്യായത്തില്? ഹരേ കൃഷ്ണ. ഇല്ലെങ്കിൽ നമുക്ക് ക്വസ്റ്റ്യൻ ആൻസറിലേക്ക് നോക്കാം. ഈ നിരപേക്ഷ തത്വം എന്ന് പറഞ്ഞാൽ എന്താ? നിരപേക്ഷ തത്വം ഭഗവാനെയാണ് ഉദ്ദേശിക്കുന്നത് കേട്ടാ. നിരപേക്ഷ എന്റെ ആണോ കട്ടാവുന്നുണ്ടോ? എല്ലാവർക്കും പ്രോബ്ലം ഉണ്ടോ? നെറ്റ് കട്ടാവുണ്ടോ? ഇവിടെ മഴയുണ്ട് മാതാജി, അതാണ്. ഓ, അവിടത്തെ പ്രശ്നമാണോ? എന്നാ ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം, അല്ലെങ്കിൽ എല്ലാവരും. അപ്പൊ ഒന്നാമത്തെ ശ്ലോകത്തില് അർജുനൻ ഭഗവാനോട് ചോദിക്കുന്ന ചോദ്യം എന്താണ്? ശാസ്ത്രവിധികളെ പിന്തുടരാതെ തങ്ങളുടെ സ്വന്തം ഭാവനയ്ക്കനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ ഏത് ഗുണങ്ങളാണ് അവർ കാണുന്നത്? ഭഗവാൻ ചോദിക്കുന്നതാണ്, ശാസ്ത്രവിധികളൊന്നും പിന്തുടരാതെ സ്വന്തം ഭാവനയ്ക്ക് അനുസരിച്ച് ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണെന്നാണ്. എന്റെയാണ് പ്രശ്നം? സൗണ്ട് കൊണ്ട് കുഴപ്പമില്ല. വീഡിയോ ഓഫ് ചെയ്തിട്ടുണ്ട്, ഞാനൊന്ന് നോക്കാം നമുക്ക്. അപ്പൊ ശാസ്ത്രവിധികളൊന്നും അനുസരിക്കാതെ ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണെന്നാണ് അർജുനൻ ചോദിക്കുന്നത്, ആരാധന നടത്തുന്നത്. ശ്രദ്ധ എന്ന് പറഞ്ഞാൽ എന്താണ് ഇവിടെ? വിശ്വാസം അല്ലെ? ശ്രദ്ധ എന്ന് വെച്ചാല് വിശ്വാസം. 4ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത് ഇവിടെ? സ്വാത്വികമായ ജനങ്ങൾ ദേവന്മാരെയും രാജസ്വഭാവികളെയും തമോ ഗുണപ്രധാനികൾ ഭൂതപ്രേതങ്ങളെയും പൂജിക്കുന്നു. ഓരോരുത്തരും ആരെയാണ് ആരാധന നടത്തുന്നത് പറഞ്ഞല്ലേ? സാത്വികര് ആരാധിക്കുന്നു പറഞ്ഞു നമ്മള്, ദേവന്മാരെ ആരാധിക്കുന്നു. രാജസിക സ്വഭാവികള് തമോ ഗുണത്തിലുള്ളവര് ഓരോ ഗുണത്തിലുള്ളവരുടെ ശീലങ്ങള് എന്താണ്? ഭക്ഷണശീലം ദീർഘായുസ് നിലനിർത്തുന്നതും വില നൽകുന്നതും ആരോഗ്യത്തെയും സന്തുഷ്ടിയെയും കയ്പ്, പുളിപ്പ്, ഓരോ ഗുണത്തിലുള്ള ഭക്ഷണശീലങ്ങൾ നമ്മൾ പറഞ്ഞു. സത്ത് ഗുണത്തിലുള്ളവരെങ്ങനെയാണ്? ശരീരത്തിന് ഓജസ്സും തേജസ്സും നൽകുന്ന തരത്തിലുള്ള ഭക്ഷണങ്ങൾ അല്ലെ. അത്തരത്തിലുള്ള ഭക്ഷണങ്ങളാണ് ആര് കഴിക്കുന്നത്? ദീർഘായുസ് നൽകുന്ന ശുദ്ധീകരിക്കുന്ന ഭക്ഷണമാണ് സാത്വികര് കഴിക്കുന്നത് അല്ലെ. രണ്ടാമത്തത് രാജസിക സ്വഭാവത്തിലുള്ള തരത്തിലുള്ള ഭക്ഷണം കഴിക്കുന്നത് കടുത്ത ചൂട്, എരിവ്, വരൾച്ച ഇത്തരം ഭക്ഷണങ്ങളാണ് രാജസിക സ്വഭാവികൾ കഴിക്കുന്നത്. താമസിക സ്വഭാവികളാണെങ്കിലോ 3 മണിക്കൂർ പാചകം ചെയ്തത്, ദുർഗന്ധം, തൊടാൻ കൊള്ളാത്ത ഭക്ഷണങ്ങളെയാണ് താമസ സ്വഭാവികൾ സ്വഭാവികൾ കഴിക്കുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ 3 തരത്തില്. പിന്നെ 3 തരത്തിലുള്ളവരുടെ ഗുണത്തിലുള്ളവരുടെ യജ്ഞങ്ങൾ എങ്ങനെയാണ്?
ഫലോദ്ദേശമില്ലാതെ ഭേദവിധി പ്രകാരം കർത്തവ്യബോധത്തോടെ അനുഷ്ഠിക്കുന്നതാണ് സ്വാത്വിക യജ്ഞം. യജ്ഞം എന്ന് പറഞ്ഞാൽ വേദവിധി പ്രകാരം ഗർഭ കൂട്ടാനും വേണ്ടി രാജസം ഭൗതിക കാട്ടാനായോ അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞം രാജസയജ്ഞം. ഭൗതിക പ്രയോജനം പ്രസാദ വിതരണം അനുസരിക്കാതെയും പ്രസാദ വിതരണം കൂടാതെയും ദക്ഷിണ കൊടുക്കുന്നില്ല. യജ്ഞം തമോ ഗുണം താമസികം എന്ന് വെച്ചാല് എന്താ പറയാ, വേദവിധികൾ അനുസരിക്കാതെ പൂജാരിക്ക് ദക്ഷിണ കൊടുക്കാതെ വിശ്വാസമില്ലാതൊക്കെ ചെയ്യുന്നത് താമസികമായിട്ടുള്ള യജ്ഞം. ഇനി ഓരോ ഗുണത്തിലുള്ളവരുടെ ദാനം പ്രതിഫലിച്ച കൂടാതെ സ്ഥലത്ത് അർപ്പിക്കുന്ന വ്യക്തിക്ക് ചെയ്യപ്പെടുന്ന ദാനം ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ക്ലേശിച്ചോ ചെയ്യുന്ന ദാനം രാജസം. സമ്മതമില്ലാതെയോ നൽകപ്പെടുന്ന ദാനം രാജസം. നൽകുന്ന ദാനം അർഹതയുള്ള വ്യക്തികൾക്ക് അത് ഇല്ലാതെ കൊടുക്കുന്നത്. കർത്തവ്യബോധത്തോടെ പ്രതിഫലം ആഗ്രഹിക്കാതെ ഉചിതമായ സ്ഥലത്ത് വേണ്ടുന്ന കാലത്ത് കൊടുക്കുന്നത് സാത്വികമായിട്ടുള്ള ദാനം. ഫലം ആഗ്രഹിച്ചുകൊണ്ട് പ്രതിപകാരം പ്രതീക്ഷിച്ചുകൊണ്ട് പൂർണ്ണ സമ്മതമില്ലാതെ ഗ്രഹിക്കുന്ന വ്യക്തിക്ക് ഉദരവ് കാണിച്ചുകൊണ്ടും പിന്നെ അനർഹരായവർക്ക് അവിശുദ്ധമായ സ്ഥലം നൽകുന്നതും ഏതാണ്? താമസികമായിട്ടുള്ള. 3 തരത്തിലുള്ള തപസ് ഏതൊക്കെയാണ്? സാത്വികം, വാങ്മയമായ തപസ്, മാനസികമായ തപസ്. ശാരീരികം, വാങ്മയം, മാനസികം. വാങ്മയം. അവരുടെ തപസ് എന്നാണ്. 3 ഗുണത്തിലുള്ള തപസ്സും സാത്വികമായ രീതിയിൽ ഭഗവാന് വേണ്ടി ചെയ്തു കഴിഞ്ഞാൽ അത് എന്തായിട്ട് മാറി? സാത്വികമായിട്ടുള്ള. ഇനി രണ്ടാമത്തെ രാജസികമായിട്ടുള്ള തപസ് എങ്ങനെയാണ്? ബഹുമതി നേടാൻ വേണ്ടിട്ട് അല്ലെങ്കിൽ നേടാൻ അഹങ്കാരം കൊണ്ട് ചെയ്യുന്ന തപസ്, അത് രണ്ടാമത്തെ രാജസികാണ്. താമസികമായിട്ടുള്ളത് ബുദ്ധി മൂലം അല്ലെങ്കിൽ മറ്റുള്ളവരെ പീഡനം അനുഭവിപ്പിക്കാൻ വേണ്ടിട്ട് അന്യരെ പരികൽപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നത് തമോ ഗുണത്തിലുള്ള തപസ് എന്ന് പറയുന്നത്. ഈ ഓം തത്സത്ത് എന്നത് എന്തിനാണ് സൂചിപ്പിക്കുന്നത്? എല്ലാം ഭഗവാന് സമർപ്പിക്കുന്നു എന്നത്. പരമമായ നിരപേക്ഷ തത്വത്തെ സൂചിപ്പിക്കുന്നു. പരമമായ നിരപേക്ഷ തത്വത്തെ സൂചിപ്പിക്കുന്നതാണ് എന്ത്? ഭഗവാനെ സൂചിപ്പിക്കുന്നതാണ്. നിരപേക്ഷ തത്വം എന്ന് വെച്ചാൽ ഭഗവാനെ സൂചിപ്പിക്കുന്നതാണ്. ഇത് 28ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? നമ്മൾ ഈ ചെയ്യുന്ന യജ്ഞവും ദാനവും തപസ്സും ഒക്കെ നമ്മള് വിശ്വാസമില്ലാതെ പ്രയോജനം ഉണ്ടാവില്ല.